Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanathmirandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Shri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupa Kathamahyaam Dadati Swapadantikam. Vandeham Shri Guru Shri Yutapada Kamalam Shri Gurun Vaishnavamsha Shri Rupam Sagrajatam Sahagana Raghunathanvitam Tam Sajivam Sadvaitam Savadhodam Parijana Sahitam Krishna Chaitanya Devam Shri Radha Krishna Padan Sahagana Lalita Shri Vishakhanvitamsha. He Krishna Karuna Sindho Dina Bandho Jagatpade Gopesha Gopika Kanta Radha Kanta Namostude Tapta Kanchana Gaurangi Radhe Vrindavaneshwari Vrishabhanusude Devi Pranamami Haripriye Vancha Kalpatarubhyasya Kripa Sindubhya Evacha Patidhanam Pavanebhyo Vaishnavebhyo Namo Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimade Bhaktivedanta Swami Niti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jaya Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. In Adhyayam 3 Karmayogam Bhagavan Karmayogate കുറിച്ച് വിശദമായിട്ട് ഈ അധ്യായത്തിൽ പറയുകയാണ്. അപ്പോൾ ഇന്നലത്തെ രണ്ടാമത്തെ അധ്യായത്തിൽ ഭഗവാൻ ജ്ഞാനയോഗം ആദ്യമായിട്ട് ജ്ഞാനയോഗം വിവരിച്ചു. അതായത് നമ്മൾ ജീവാത്മാക്കൾ വസിക്കുന്ന ഈ ശരീരത്തിന്റെയും വ്യത്യാസത്തെ കുറിച്ച് ഭഗവാൻ വിവരിച്ചു തന്നു. അതായത് ശരീരം ക്ഷണികമാണ്, നശ്വരമാണ്. ശരീരം മാത്രമാണ് ജനിക്കുന്നത്, വളരുന്നു, പിന്നീട് യൗവനയുക്തമാകുന്നു, പിന്നീട് വാർദ്ധക്യത്തെ ബാധിക്കുന്നു, ജരാനരകൾ ബാധിക്കുന്നു, പിന്നീട് ശരീരം ക്ഷയിച്ചു പോകുന്നു. പക്ഷെ അതിനുള്ളിൽ വസിക്കുന്ന ദേഹി, അതായത് ആ ജീവാത്മാവിന് ഒരിക്കലും ജനനവുമില്ല, മരണവുമില്ല, അതുകൂടാതെ ക്ഷയിക്കുന്നുമില്ല. ആ ജീവാത്മാവിനെ ഒന്നിനാലും നശിപ്പിക്കപ്പെടാനും സാധ്യമല്ല. ജീവാത്മാവിനെ ആർക്കും കൊല്ലാനും സാധ്യമല്ല. ജീവാത്മാവ് ആരെയും കൊല്ലുന്നതുമില്ല എന്നെല്ലാമുള്ള വിവരങ്ങൾ ഭഗവാൻ ജ്ഞാനയോഗമായിട്ട്, ജ്ഞാനം എന്ന് പറഞ്ഞാൽ അറിവ്, നമ്മൾ ജീവാത്മാക്കളുടെയും ശരീരത്തിനെയും കുറിച്ചുള്ള വിശദമായിട്ടുള്ള അറിവ് ഭഗവാൻ തന്നു. അത് കഴിഞ്ഞ് ഭഗവാൻ കർമ്മയോഗത്തെ കുറിച്ച് പറയുന്ന അർജുനനോട്, അർജുനന്റെ കർമ്മമാണ്, ക്ഷത്രിയനായിട്ട് ജനിച്ചതുകൊണ്ട് അർജുനന്റെ കർത്തവ്യമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ജനിക്കുന്നതോടുകൂടി നമുക്ക് ഓരോ കർത്തവ്യം ലഭിക്കുന്നുണ്ട്. നമ്മുടെ ഗുണത്തിനും നമ്മുടെ സ്വഭാവത്തിനും അനുസരിച്ച് നമുക്ക് ഏത് സ്വഭാവമാണോ, ഏത് പ്രവർത്തികൾ ചെയ്യാനാണോ നമ്മുടെ സ്വഭാവം കൊണ്ട് നമുക്ക് ഏത് പ്രവർത്തികൾ ചെയ്യാനാണോ നമുക്ക് താല്പര്യമുള്ളത്, അതിനനുസരിച്ചുള്ള ഒരു കർമ്മം നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത അധ്യായങ്ങളിലൂടെ അതിനെക്കുറിച്ച് പറയുന്നു. സ്വഭാവവും ഗുണവും അനുസരിച്ച്, ഗുണം എന്ന് പറഞ്ഞാൽ സത്വരജസ് തമോ ഗുണങ്ങൾ, ഈ 3 ഗുണങ്ങളുടെ പ്രേരണയാലാണ്, അല്ലെങ്കിൽ വ്യാമോഹത്തിലാണ്, അല്ലെങ്കിൽ നിർബന്ധത്താലാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തരും ജനിക്കുന്നതോടുകൂടി ഈ 3 ഗുണങ്ങളിൽ ഏതെങ്കിലും ഒരു ഗുണം ഒരാൾക്ക് കൂടുതലായിട്ട് കാണപ്പെടും. ആ ഗുണത്തിന്റെ പ്രഭാവത്താലാണ് ഒരാൾ കർമ്മങ്ങൾ ചെയ്യുന്നത്, ഒരാളുടെ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഒരാൾ നിർബന്ധിതനായിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഒരു വീട്ടിലെ തന്നെ പലർക്കും പല സ്വഭാവങ്ങൾ കാണുവാൻ കാരണം ഇതാണ്. സത്വം, രജസ്, തമസ്, ഈ 3 ഗുണങ്ങളുടെ പ്രഭാവം നമ്മൾ എല്ലാവരിലും ഉണ്ടാകുന്നു. ആ പ്രഭാവത്തിനനുസരിച്ച് നമ്മൾ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നു. ആ സ്വഭാവത്തിനനുസരിച്ചുള്ള കർമ്മങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യുകയുള്ളൂ. അപ്പോൾ ഓരോരുത്തർക്കും ഒരു സ്വധർമ്മം, അതായത് ഭഗവാൻ ഈ അധ്യായത്തിൽ അതിനെക്കുറിച്ചാണ് പ്രധാനമായിട്ട് പറയുന്നത്. ക്ഷത്രിയനായി ജനിച്ചതുകൊണ്ട് അർജുനന്റെ സ്വധർമ്മമാണ് യുദ്ധത്തിന് ആരെങ്കിലും ആഹ്വാനിക്കുമ്പോൾ, യുദ്ധത്തിന് ആരെങ്കിലും വെല്ലുവിളിക്കുമ്പോൾ യുദ്ധം ചെയ്യുക എന്നുള്ളത്, അതിൽ നിന്ന് പിന്തിരിയുകയല്ല. അതുപോലെ തന്നെ ബ്രാഹ്മണന് ലഭിച്ചിട്ടുള്ള സ്വധർമ്മമാണ് ബ്രാഹ്മണൻ
ആധ്യാത്മിക ജ്ഞാനം കൈവരിക്കുകയും ആധ്യാത്മിക ജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും അങ്ങനെ ഓരോരുത്തർക്കും പ്രത്യേകമായിട്ട് അവനവന്റെ സ്വഭാവത്തിനനുസരിച്ച് കർത്തവ്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്ന് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നു. അപ്പോൾ 3 വിധത്തിലുള്ള കർമ്മങ്ങളെ കുറിച്ച് ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു. കാമ്യകർമ്മങ്ങൾ, ഫലേച്ഛയോടുകൂടി നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ഒരു കർമ്മങ്ങൾ ചെയ്യുക. പുണ്യമായാലും പാപമായാലും നമ്മൾ ഫലം ഇച്ഛിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. ആ പ്രവർത്തികൾ ചെയ്തതിന്റെ ഫലം അതാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ വിശേഷം. അതാണ് നമുക്ക് ആ കർമ്മത്തിന്റെ രഹസ്യത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് കർമ്മഫലം നമ്മളെ ബാധിക്കുകയില്ല. അപ്പോൾ ആ കർമ്മഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരുന്നു. രണ്ടാമത്തേതായിട്ടുള്ള കർമ്മം, അതായത് കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതുവഴി ആ കർമ്മത്തിന്റെ ഫലം നമ്മളെ ബാധിക്കുന്നില്ല. നിഷ്കാമനായിട്ട് കർമ്മം ചെയ്യുക. ആദ്യത്തേത് കാമത്തോടുകൂടി ആഗ്രഹത്തോടു കൂടിയുള്ള കർമ്മം. രണ്ടാമത്തേത് ആഗ്രഹമില്ലാതെ കർമ്മം ചെയ്യും. കർമ്മത്തിന്റെ ഫലത്തിൽ ആഗ്രഹം വരുന്നില്ല. ഇത് നമ്മുടെ കർത്തവ്യമാണ് എന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ കർമ്മത്തിന്റെ ഫലം നമ്മളെ ബാധിക്കുന്നില്ല. മൂന്നാമത്തേതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. ഭഗവത് അർപ്പിതമായിട്ട് ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക. അതുവഴി മുൻ ജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള പാപകർമ്മങ്ങളെ വരെ നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുന്നു. അടുത്തതായിട്ട് ഭക്തിയോഗത്തെ കുറിച്ചും ഭഗവാൻ പറഞ്ഞു. ഭഗവത് അർപ്പിതമായിട്ട് ഭഗവാന്റെ പ്രീതിക്കായിക്കൊണ്ട് എല്ലാ കർമ്മങ്ങളും മനസ്സും ബുദ്ധിയും എല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ടുള്ള കർമ്മം. അപ്പോൾ ആ യോഗം അതാണ് ഭക്തിയോഗം, പൂർണ്ണമായിട്ടും ഭഗവാനെ സേവിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ അധ്യായം മുതൽക്ക് കർമ്മത്തെ കുറിച്ച് ഭഗവാൻ കൂടുതലായിട്ട് പറയുന്നു. എങ്ങനെ നമ്മൾ ഭൗതിക പ്രപഞ്ചത്തിൽ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് കർമ്മം ചെയ്യാതിരിക്കാൻ സാധ്യമല്ല. നമ്മൾ ജീവാത്മാക്കൾക്ക് ശരീരം സ്വീകരിച്ചിരിക്കുന്ന ഓരോരുത്തർക്കും കർമ്മം ചെയ്ത് പ്രവർത്തികൾ ചെയ്യാതെ സാധ്യമല്ല. അപ്പോൾ ആ പ്രവർത്തികൾ എങ്ങനെ ശ്രേയസ്കരമായിട്ട് ചെയ്യാം, അതുവഴി കർമ്മഫലം നമ്മളെ എങ്ങനെ ബാധിക്കാതിരിക്കുന്നു, അതുവഴി ഭൗതിക പ്രപഞ്ചത്തിന്റെ ക്ലേശങ്ങളെ എങ്ങനെ തരണം ചെയ്യുവാൻ സാധിക്കും. കാരണം കർമ്മഫലം നമ്മളെ പിന്തുടരുമ്പോഴാണ് ദുരിതങ്ങളും ക്ലേശങ്ങളും ആദി വ്യാധി മുതലായിട്ടുള്ള സങ്കടങ്ങളെല്ലാം നമ്മളെ പിന്തുടരുന്നത്. അപ്പോൾ ഭഗവാൻ ഈ അധ്യായത്തിൽ എങ്ങനെ ആ ഒരു കർമ്മത്തിന്റെ രഹസ്യം മനസ്സിലാക്കിയിട്ട് ആ കർമ്മഫലം അനുഭവിക്കാത്ത വിധത്തിൽ കർമ്മം ചെയ്യാൻ സാധിക്കുമെന്ന് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരികയാണ്. അർജുന ഉവാച ധ്യായസി ചേത് കർമ്മണസ്തേ മദാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. അപ്പോൾ അർജുനൻ പറയാണ്, കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ എല്ലാ യോഗങ്ങളെയും കുറിച്ച് ഒരുമിച്ച് പറഞ്ഞപ്പോൾ അർജുനന് സംശയം വരികയാണ്. അർജുനൻ പറയുന്നു, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അപ്പോൾ 31-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ അർജുനനോട് പറഞ്ഞു, നിന്റെ കർത്തവ്യമാണ് കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഒരു ക്ഷത്രിയന് യുദ്ധം വരുമ്പോൾ വളരെ സന്തോഷമാണ്. കാരണം ആ യുദ്ധകളത്തിൽ മരിച്ചു വീഴുകയാണെങ്കിൽ ക്ഷത്രിയന് നേരിട്ട് സ്വർഗം പോകുവാനും സാധിക്കും. അഥവാ യുദ്ധത്തിൽ ജയിക്കുകയാണെങ്കിൽ ആ ജയിച്ച രാജ്യത്തെ ഭരിക്കുവാനും സുഖസമൃദ്ധിയോടുകൂടി രാജ്യം ഭരിക്കുവാനും സാധിക്കും. അപ്പോൾ അതാണ് ഫലകാംക്ഷയോടുകൂടി ചെയ്യുന്ന കർമ്മം. അർജുനനെ സംബന്ധിച്ചിടത്തോളം യുദ്ധമാണ് അർജുനന്റെ കർമ്മം, കർത്തവ്യം. അപ്പോൾ ആ കർമ്മത്തെ ഫലകാംക്ഷയോടുകൂടി ചെയ്യുക, അതായത് സന്തോഷത്തോടുകൂടി അതിന്റെ റിസൾട്ട് ആഗ്രഹിച്ചുകൊണ്ട്, കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുക. ആ യുദ്ധത്തിന്റെ ഫലം എന്താണ്? 2 വിധത്തിൽ യുദ്ധത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ മരിച്ചു വീഴുകയാണെങ്കിൽ പുണ്യകർമ്മമായതുകൊണ്ട് ആ സ്വർഗത്തെ പ്രാപിക്കുവാൻ സാധിക്കും. അഥവാ യുദ്ധത്തിൽ ജയിക്കുകയാണെങ്കിൽ ഭൂമിയെ അല്ലെങ്കിൽ രാജ്യത്തെ ഭരിക്കുവാൻ സാധിക്കും. അതാണ് ഫലകാംക്ഷയോടുകൂടി യുദ്ധം ചെയ്യുക എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ പറഞ്ഞു, പക്ഷേ യുദ്ധം എന്നുള്ളത് യുദ്ധത്തിനായിക്കൊണ്ട് നീ ചെയ്യൂ. അതിന്റെ ജയവും പരാജയവും അതുകൂടാതെ ലാഭവും നഷ്ടവും വിജയവും തോൽവിയും ഒന്നിനെ കുറിച്ചും ആലോചിക്കാതെ യുദ്ധം ചെയ്യുന്നത് നിന്റെ കർത്തവ്യമാണ് എന്ന് ആലോചിച്ചുകൊണ്ട് യുദ്ധം ചെയ്യൂ എന്നും ഭഗവാൻ പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് ഭഗവാൻ പറഞ്ഞത് എന്താണ്? ബുദ്ധിയോഗം. ആ എല്ലാ നിന്റെ കർമ്മങ്ങളെല്ലാം ഭഗവത് അർപ്പിതമായിട്ട് നീ ചെയ്യുകയാണെങ്കിൽ അത് അനേകം, അതായത് നേഹാഭിക്രമനാശോസ്യ പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. വരാൻ പോകുന്ന എത്ര വലിയ ഭയങ്ങളാണെങ്കിലും അതിൽ നിന്നെല്ലാം നിന്നെ അങ്ങനെയുള്ള ആ ബുദ്ധിയോഗത്തിലൂടെ പ്രവർത്തികൾ ചെയ്യുമ്പോൾ നിന്നെ ആ ഭയത്തിൽ നിന്ന് അവൻ നിന്നെ മോചിപ്പിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അർജുനൻ ചോദിക്കുന്നു, എന്തിനു വേണ്ടിയിട്ടാണ് വീണ്ടും എന്നോട് കർമ്മം ചെയ്യുവാനായിട്ട്, യുദ്ധം ചെയ്യുവാനായിട്ട് പ്രേരിപ്പിക്കുന്നത് എന്നാണ് അർജുനന്റെ ചോദ്യം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്ത് എന്ന് തീർത്ത് പറഞ്ഞു തരൂ. അപ്പോൾ അർജുനന്റെ ആവശ്യമാണ്, എനിക്കിപ്പോൾ ശ്രേയസ്കരമായിട്ടുള്ളത് എന്താണ്? യുദ്ധം ചെയ്യുകയാണോ, യുദ്ധത്തിൽ നിന്ന് പിന്തിരിയുകയാണോ, അല്ലാതെ ഭക്തിയോഗം സ്വീകരിക്കുകയാണോ? ഏതാണ് എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളത്? അത് പറഞ്ഞു തരൂ എന്നാണ് അർജുനൻ പറയുന്നത്. അപ്പോൾ ഭഗവാൻ അതിന് ഉത്തരം പറയുകയാണ്. ന കർമ്മണാമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോസ്നുതേ നച സന്യസന ദേവാ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. അപ്പോൾ അർജുനൻ ചോദിച്ചത് ബുദ്ധിയോഗം, അതായത് കർമ്മം ചെയ്യാതിരിക്കുകയാണോ അല്ല കർമ്മം ചെയ്യുകയാണോ, ഏതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്? കർമ്മം എന്ന് പറയുമ്പോൾ അർജുനൻ ഉദ്ദേശിക്കുന്നത് കാമ്യകർമ്മങ്ങൾ, ഫലാപേക്ഷയോടുകൂടിയുള്ള കർമ്മം, അത് ചെയ്യുന്നതാണോ അതാ ബുദ്ധിയോഗത്തോടുകൂടി ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണോ? ഏതാണ് ശ്രേഷ്ഠം? അപ്പോൾ ഭഗവാൻ പറയുന്നു, കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. നമ്മളിപ്പോൾ കർമ്മഫലം നമ്മളെ ബാധിക്കുന്നു, അതുകൊണ്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും പുനർജന്മം ഉണ്ടാകുന്നത്, ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ഞാൻ ഇനി കർമ്മമേ ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്യാതിരുന്നു കൊണ്ട് മാത്രം കർമ്മഫലത്തിൽ നിന്ന് മോചനം സാധ്യമാകുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നു. അല്ല, ഇനി ഒരാൾ കർമ്മമേ വേണ്ട, എനിക്ക് ഫാമിലിയും വേണ്ട, കുടുംബ പ്രാരാബ്ധങ്ങൾ ഒന്നും വേണ്ട, കുടുംബത്തിൽ ഇരിക്കുന്നത് കൊണ്ടാണ് ഭൗതികമായിട്ടുള്ള ആസക്തി മൂലം പലതരത്തിലുള്ള ഇന്ദ്രിയങ്ങൾക്ക് മോഹങ്ങളെല്ലാം ഉണ്ടാകുന്നത്, അതുകൊണ്ട് കുടുംബത്തെ എല്ലാം ഉപേക്ഷിച്ചു സന്യാസം സ്വീകരിച്ചു. സന്യാസിയുടെ ലക്ഷ്യം എന്താണ്? സന്യാസിയുടെ പൂർണ്ണതയിലേക്കുള്ള ലക്ഷ്യം എന്താണ്? ഭഗവത് പ്രാപ്തി. അതുകൊണ്ട് ഞാൻ ഇനി എനിക്ക് കുടുംബവും വേണ്ട, ബന്ധങ്ങളും വേണ്ട, ഒന്നും വേണ്ട, ഞാൻ ഭഗവത് പ്രാപ്തിക്കായിക്കൊണ്ട് സന്യാസം സ്വീകരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാവ്യവസ്ത്രം അണിഞ്ഞുകൊണ്ട് കുടുംബത്തെ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാലും ഭഗവാൻ പറയുന്നു, സന്യാസം കൊണ്ട് മാത്രം ഒരാൾക്ക് പൂർണ്ണത. സന്യാസിയുടെ പൂർണ്ണത എന്താണ്? ഭഗവത് പ്രാപ്തി. കാരണം കുടുംബത്തെ, ഭൗതികമായിട്ടുള്ളതിനെ എല്ലാത്തിനെയും ഉപേക്ഷിച്ചു, ഇനി ഭഗവാൻ മാത്രമേ ശരണമായിട്ടുള്ളൂ. പക്ഷെ സന്യാസം സ്വീകരിച്ചു എന്നതുകൊണ്ട് മാത്രം പൂർണ്ണത നേടുവാൻ സാധ്യവുമല്ല എന്ന് ഭഗവാൻ പറയുകയാണ്. അപ്പോൾ പ്രഭുപാദ അതിനെ കുറിച്ച് അർത്ഥം പറഞ്ഞിട്ടുണ്ട്, അത് വായിച്ച് മനസ്സിലാക്കിയിട്ട് പോകാം. തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കുവാൻ. ഭൗതിക ചിന്താ വ്യഗ്രരായ മനുഷ്യരുടെ ഹൃദയ ശുദ്ധീകരണത്തിന് വേണ്ടി വിധിക്കപ്പെട്ടവയാണ് കർമ്മങ്ങൾ. അപ്പോൾ നമുക്ക് ദൈനംദിന ജീവിതത്തിൽ നമുക്ക് വന്നിട്ടുള്ള കർമ്മങ്ങളെല്ലാം അത് നമ്മൾ ചെയ്യേണ്ടതാണ്. കർമ്മം എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള കർമ്മങ്ങളുണ്ട്. അപ്പോൾ ആ കർമ്മങ്ങൾ, സ്വധർമ്മം അല്ലെങ്കിൽ കർമ്മങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കർത്തവ്യങ്ങൾ, നമ്മുടെ കടമകൾ, ഇതെല്ലാം നമ്മൾ ചെയ്യണം. നമുക്ക് നമ്മുടെ വീട്ടുകാരോട്, അച്ഛനമ്മമാരോട്, മക്കളോട്, ഭാര്യയോട്, ഭർത്താവിനോട്, സമൂഹത്തിനോട്, എല്ലാത്തിനോടും നമുക്ക് കടമകളുണ്ട്, കർത്തവ്യങ്ങളുണ്ട്. അത് നമ്മൾ ചെയ്യണം എന്നിവിടെ പറയുന്നു. കാരണം അങ്ങനെ നിസ്വാർത്ഥനായിട്ട് ഒരു സേവന മനോഭാവത്തോടു കൂടി നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ മാത്രമേ ആ കർമ്മങ്ങൾ നമ്മളെ പരിശുദ്ധരാക്കുന്നു. അതായത് കർമ്മത്തിന്റെ ഫലത്തിൽ ആഗ്രഹം പാടില്ല. നമ്മൾ നിസ്വാർത്ഥരായിട്ട് നമ്മുടെ കർത്തവ്യങ്ങൾ നമ്മൾ അനുഷ്ഠിക്കണം. അങ്ങനെ അനുഷ്ഠിക്കുമ്പോൾ നമ്മുടെ ആ കർമ്മഫലങ്ങളെല്ലാം നീങ്ങി നമ്മൾ പരിശുദ്ധരാകുന്നു, സ്വയം പരിശുദ്ധരാകുന്നു, നമ്മുടെ മനസ്സ് പരിശുദ്ധരാകുന്നു, നമ്മൾക്ക് സ്വാർത്ഥത നമ്മിൽ നിന്ന് പോകുന്നു. കാരണം സേവന കൂടിയാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അതുവഴി നമ്മൾ പരിശുദ്ധരാകുന്നു. അങ്ങനെ പരിശുദ്ധരായിട്ട് വേണം നമ്മൾ പിന്നീട് അടുത്ത ഒരു സ്റ്റെപ്പാണ് സന്യാസമോ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തിയുത സേവനമോ എല്ലാം സ്വീകരിക്കുവാൻ. കാരണം മനസ്സിൽ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ അഭിലാഷത്തോടു കൂടി നമ്മൾ സന്യാസം സ്വീകരിക്കുകയും പുറമേ കാണുമ്പോൾ കാവ്യവസ്ത്രം ഉടുത്തിട്ടുണ്ട്, പക്ഷേ അകമേ
ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യുകയാണെങ്കിൽ അയാൾ പരിശുദ്ധനായിട്ടില്ല. പരിശുദ്ധനാകാത്ത ഒരു വ്യക്തിക്ക് എങ്ങനെ ഭഗവാനെ പ്രാപിക്കുവാൻ സാധിക്കും? അതാണ് ഭഗവാൻ പറയുന്നത്, സന്യാസം സ്വീകരിച്ചു എന്നതുകൊണ്ട് മാത്രം ഒരാൾക്ക് പൂർണ്ണത, അതായത് ഭഗവത് പ്രാപ്തി ഒരിക്കലും ഉണ്ടാകുകയില്ല. അതുകൂടാതെ കാമ്യകർമ്മങ്ങൾ ഉപേക്ഷിച്ചു എന്നതുകൊണ്ട് മാത്രം ഒരാൾ കർമ്മഫലത്തിൽ നിന്ന് മുക്തരുമാകുന്നില്ല. അതാണ് രണ്ട് കാര്യങ്ങൾ ഭഗവാൻ പറയുന്നത്. ശുദ്ധീകരണം കൂടാതെ പെട്ടെന്ന് ചതുർത്ഥാശ്രമം, അതായത് സന്യാസം സ്വീകരിക്കുന്നവർക്ക് അതിൽ വിജയം വരിക്കുവാൻ സാധ്യമല്ല. സന്യാസം സ്വീകരിക്കുക അഥവാ ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്ന് പിന്മാറുക എന്നതുകൊണ്ട് മാത്രം ഒരാൾക്ക് പെട്ടെന്ന് നാരായണ തുല്യനാകാമെന്ന് ചില തത്വചിന്തകന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. പക്ഷേ അത് ശരിയല്ല. ഭഗവാൻ ഈ സിദ്ധാന്തം അംഗീകരിക്കുന്നില്ല. ഹൃദയശുദ്ധി ഇല്ലാത്ത സന്യാസം കേവലം സാമൂഹ്യ മര്യാദയുടെ ലംഘനം മാത്രമാണ്. അപ്പോൾ നമുക്ക് വിധിച്ചിട്ടുള്ള കർമ്മം ചെയ്യാതിരിക്കുന്നതും ദോഷമാണ് എന്നിവിടെ പ്രഭുപാദ പറയുന്നു. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിർവഹിക്കാതെ തന്നെ അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അത് ശ്രേഷ്ഠമാണ്. പക്ഷേ സന്യാസം സ്വീകരിച്ചു, പക്ഷേ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് നമ്മൾ പരിശുദ്ധരാകുവാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ, ആകമേ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതിക ആഗ്രഹമുണ്ടെങ്കിൽ അത് നമ്മളെ വലിച്ച് നമ്മളേക്ക് ഒരു വിലങ്ങ് തടിയാകുന്നു ആധ്യാത്മികതയിലേക്ക്. അപ്പോൾ അത് ശരിയല്ല എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അതായത് കാമ്യകർമ്മങ്ങൾ ഉപേക്ഷിച്ചാലും ഒരാൾ കർമ്മഫലത്തിൽ നിന്ന് മോചിതനാകുന്നില്ല. സന്യാസം സ്വീകരിച്ചാലും ഇന്ദ്രിയ നിയന്ത്രണം ചെയ്ത് ഭഗവാന്റെ സേവകൾ ചെയ്യാതെ ഒരാൾക്ക് ഒരിക്കലും ആ പൂർണ്ണത നേടുവാൻ സാധ്യമല്ല എന്ന് ഇവിടെ ഭഗവാൻ പറയുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങനെ കർമ്മം ചെയ്യണം? കർമ്മഫലം നമ്മളെ ബാധിക്കാത്ത വിധത്തിൽ നമ്മൾ കർമ്മങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? അതാണ് 9ാമത്തെ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധനഃ തദർത്ഥം കർമ്മ കൗന്തേയ മുക്തസംഗഃ സമാചര. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയേയുള്ളൂ. ബുദ്ധിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. അപ്പോൾ കർമ്മഫലത്തിൽ നിന്നുള്ള മോചനം എങ്ങനെ സാധ്യമാകും? ഭഗവാന് അർപ്പിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക, ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് കർമ്മങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത്. അതായത് വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ. അപ്പോൾ നമ്മൾ മുൻപിലത്തെ നമ്മൾ ഇപ്പോൾ കലിയുഗത്തിൽ നമുക്കത് വളരെ സാധ്യമാകുന്നില്ല. എന്നാലും നമ്മൾ ചിലപ്പോൾ ആരുടെയെങ്കിലും പിറന്നാള്, 60ാം പിറന്നാള് എല്ലാം, ഷഷ്ടിപൂർത്തി എല്ലാം വരുമ്പോൾ നമ്മൾ വീട്ടിൽ ഹോമങ്ങളും യജ്ഞങ്ങളും എല്ലാം ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ഒരു പുതിയ പെരപാല് കാച്ചൽ നടത്തുമ്പോഴെല്ലാം ഹോമങ്ങൾ, വാസ്തുബലി, വാസ്തുഹോമം, സുദർശന ഹോമം എന്നെല്ലാമുള്ള യജ്ഞങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാൻ ദേവന്മാരെ പ്രീതിപ്പെടുത്തുവാൻ. കാരണം അവരുടെ അനുഗ്രഹം കൊണ്ട് മാത്രമേ നമ്മുടെ ജീവിതം പരിപൂർണമാകുകയും നമുക്കൊരു സന്തോഷഭരിതമായ ഒരു ജീവിതം ലഭിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെയെല്ലാം ചെയ്യുന്നു. പക്ഷെ മുൻകാലങ്ങളിൽ വിശദമായിട്ടുള്ള വിപുലമായിട്ടുള്ള യജ്ഞങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ഭഗവാനെ സന്തോഷിപ്പിക്കുമായിരുന്നു. പക്ഷെ കലിയുഗത്തിൽ ഇപ്പോൾ നമുക്ക് അങ്ങനെയുള്ള വിപുലമായിട്ടുള്ള യജ്ഞങ്ങളെല്ലാം ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ കലിയുഗത്തിൽ ഇപ്പോൾ യജ്ഞം എന്ന് പറയുന്നത് നമ്മുടെ കർമ്മമായിട്ട് തന്നെ നമ്മൾ എടുക്കണം. അപ്പോൾ ഇനി വരുംതോറും ഓരോ ശ്ലോകത്തിലും അടുത്ത അധ്യായങ്ങളിലും എല്ലാം ഈ യജ്ഞം എന്ന് പറയുന്നുണ്ട്. ആ യജ്ഞം എന്നുള്ളത് നമ്മുടെ കർത്തവ്യമായിട്ടുള്ള, കർമ്മമായിട്ടുള്ള ആ പ്രവർത്തികളെ കുറിച്ച് നമ്മൾ പറയുകയാണ്. അപ്പോൾ അതിന്റെ ഉദ്ദേശം എന്താണ്? ഭഗവാൻ പറയുന്നത്, നമ്മുടെ പ്രവർത്തികളെല്ലാം ഭഗവത് അർപ്പിതമായിട്ട്, ഭഗവാനായിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ നമ്മൾ അനുഷ്ഠിക്കണം. അതായത് ഭഗവാന്റെ പ്രീതിക്കായിക്കൊണ്ട് നമ്മൾ ചെയ്യണം. എന്തുകൊണ്ടാണ് ഭഗവാൻ അങ്ങനെ പറയുന്നത്? അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ യജ്ഞങ്ങൾ ചെയ്യണം, നമ്മുടെ പ്രവൃത്തിയെല്ലാം അദ്ദേഹത്തിന് സമർപ്പിക്കണം എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം എന്താണ്? അല്ലെങ്കിൽ ആ പ്രവൃത്തികളുടെ എല്ലാം ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായി വരുന്നു. അങ്ങനെ നമ്മൾ ഇവിടെ വീണ്ടും വീണ്ടും ബന്ധനത്തിലാക്കപ്പെടുന്നു. അങ്ങനെ ഭഗവാൻ പറയുന്നു, നമ്മുടെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായിക്കൊണ്ട്, സന്തോഷത്തിനായിക്കൊണ്ട് നിർവഹിക്കൂ. അങ്ങനെ നമുക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. ആ കർമ്മഫലം പിന്നീട് നമ്മളെ ബാധിക്കുന്നില്ല എന്ന് പറയുന്നു. സദാ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും ഒരു നിമിഷം പോലും നിഷ്ക്രിയമാകാൻ വയ്യാത്തതുമാണ് ജീവാത്മാവ്. അതുകൊണ്ടോ ആത്മാവിനാൽ പ്രവർത്തിക്കപ്പെടേണ്ടുന്ന ഒരു ജഡവാഹനമാണ് ശരീരം.
അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ശരീരത്തെ നിലനിർത്തുന്നതിന് പോലും കർമ്മം കൂടിയേ കഴിയൂ എന്നതുകൊണ്ടാണ് ഓരോരുത്തരുടെയും സാമൂഹ്യമായ സ്ഥിതിയും ഗുണവും അനുസരിച്ച് അതാത് കർമ്മങ്ങൾ വിധിക്കപ്പെട്ടത്. യജ്ഞം എന്നാൽ വിഷ്ണു ഭഗവാൻ അല്ലെങ്കിൽ യാഗാനുഷ്ഠാനം എന്നർത്ഥം. എല്ലാ യജ്ഞാചരണങ്ങളും ശ്രീ വിഷ്ണുവിന്റെ സംതൃപ്തിക്ക് വേണ്ടി ആയിക്കൊണ്ട് ചെയ്യേണ്ടതാണ്. മറ്റു വിധത്തിലുള്ള ഏത് പ്രവൃത്തിയും ഭൗതിക ലോകത്തിൽ ബന്ധന കാരണമായി തീരുന്നു. പാപകർമ്മത്തിനും പുണ്യകർമ്മത്തിനുമുണ്ട് പ്രതികരണങ്ങൾ. ഏത് തരം പ്രതികരണവും കർത്താവിനെ ബന്ധനത്തിൽ പെടുത്തുകയും ചെയ്യും. അതിനാൽ കൃഷ്ണ പ്രീതിക്കായിക്കൊണ്ട് അല്ലെങ്കിൽ വിഷ്ണു പ്രീതിക്കായിക്കൊണ്ട് കൃഷ്ണാവബോധത്തിൽ വേണം ഏത് കർമ്മവും നിർവഹിക്കാൻ. അങ്ങനെ പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾ മുക്താവസ്ഥയിലാണ് എന്ന് പറയുന്നു. അപ്പോൾ എങ്ങനെ നമുക്ക് കൃഷ്ണാവബോധത്തിൽ നമുക്ക് പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ സാധിക്കും എന്ന് അടുത്ത ശ്ലോകത്തിലൂടെ പറയുന്നുണ്ട്. യജ്ഞശിഷ്ടാശിനഃ സന്തോ മുച്യന്തെ സർവകിൽപിഷൈഹി ഭുഞ്ചതേ തേ ത്വഖം പാപായേ ഭജന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവപാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ യജ്ഞങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തികൾ ചെയ്തിട്ട് അതിന്റെ ഫലം നമ്മൾ ഭഗവാന് അർപ്പിക്കുക. അപ്പോൾ യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് എന്ന് പറയുമ്പോൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് പിന്നീട് ഭഗവാന്റെ പ്രസാദമായിട്ട് എല്ലാം നമുക്ക് സ്വീകരിക്കാം. ആദ്യമായിട്ട് എല്ലാം ഭഗവാന് സമർപ്പിക്കുക, ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് എല്ലാം ഉപയോഗിക്കുക, പിന്നീട് പ്രസാദമായിട്ട് നമ്മൾ സ്വീകരിക്കണം എല്ലാ കാര്യങ്ങളും. അങ്ങനെയാവുമ്പോൾ ഒന്നിൽ നിന്നും ഉള്ള കർമ്മഫലം നമ്മളെ ബാധിക്കുന്നില്ല എന്ന് പറയുന്നു. അല്ല, നമുക്ക് വേണ്ടി മാത്രമായിക്കൊണ്ട് നമ്മൾ നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി, എൻ്റെ കുട്ടികൾക്ക് വേണ്ടി എന്നുള്ള ചിന്തയോടുകൂടി മാത്രം നമ്മൾ എല്ലാ പ്രവർത്തികളും ചെയ്യുമ്പോഴാണ് അത് കർമ്മഫലം നമ്മളെ ബാധിക്കുന്നത്. ചിലപ്പോൾ പാപകർമ്മമായിരിക്കും നമ്മൾ അറിയുകയില്ല, നമ്മൾ അറിയാണ്ട് തന്നെ നമ്മൾ തെറ്റുകൾ ചെയ്തു പോകും. അപ്പോൾ അതിന്റെ എല്ലാം ഫലം നമുക്ക് ക്ലേശഭരിതമായിട്ടുള്ള ഒരു ജീവിതമായിട്ട് നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്ന് പറയുന്നു. പക്ഷെ ഇവിടെ പറയുന്ന വിധത്തിൽ യജ്ഞം എന്നുള്ളത് നമ്മൾ കലിയുഗത്തിൽ നമുക്ക് എന്തായാലും വിപുലമായിട്ടുള്ള യജ്ഞങ്ങളെല്ലാം ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് കലിയുഗത്തിൽ ഭഗവാന്റെ നാമസങ്കീർത്തനം, ഭഗവാന്റെ സേവനത്തിലൂടെ നമുക്ക് ആ യജ്ഞം ആയിട്ട് അനുഷ്ഠിക്കാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നു, ഭഗവാന് നമ്മൾ നിവേദ്യം ഉണ്ടാക്കിയിട്ട് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് അത് പ്രസാദമായിട്ട് നമ്മൾ സ്വീകരിക്കുക. അതുവഴി നമ്മുടെ ജീവിതത്തിന്റെ പാപകർമ്മങ്ങളെയെല്ലാം നമുക്ക് നീക്കുവാൻ സാധിക്കും. കാരണം നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മുടെ നിലനിൽപ്പ് അന്നത്തിലൂടെയാണ്, ഭക്ഷണത്തിലൂടെ മാത്രമേ ആണ് നമ്മുടെ നിലനിൽപ്പ്. ഭക്ഷണം ഒരു പ്രധാന കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ ആ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പറയും, എന്തിനു വേണ്ടിയിട്ടാണ് ഇത്ര കഠിനാധ്വാനം ചെയ്യുന്നത്, നമുക്ക് 3 നേരത്തെ ആഹാരം ഭക്ഷിക്കാൻ വേണ്ടേ എന്ന് നമ്മൾ ചോദിക്കും. അപ്പോൾ ഭക്ഷണം, നമ്മുടെ നിലനിൽപ്പിന് ഭക്ഷണം അത്യാവശ്യമാണ്. ആ ഭക്ഷണം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ഭഗവാന് നിവേദ്യമാക്കിയിട്ട് പിന്നീട് നമ്മൾ സ്വീകരിക്കുക. അതുവഴി നമ്മുടെ ജീവിതത്തിന്റെ ഒരു പ്രധാന ഘടകമായിട്ടുള്ള ആ പ്രവൃത്തി നമുക്ക് പാപ വിമുക്തമാക്കുവാൻ സാധിക്കുന്നു. അതുവഴി നമ്മുടെ കർമ്മഫലങ്ങളെ ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുന്നു. ഇവിടെ പറഞ്ഞിരിക്കുന്നു, അന്നാദ്ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ യജ്ഞാദ്ഭവതി പർജന്യോ യജ്ഞഃ കർമ്മ സമുദ്ഭവഃ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിന് പ്രധാനമായിട്ടുള്ള ഒരു സംഗതിയാണ് ആഹാരം. ആഹാരമില്ലാതെ നമുക്ക് ഒരു നേരം പോലും ആഹാരമില്ലാതെ നമുക്ക് ജീവിച്ചിരിക്കാൻ സാധിക്കില്ല. കുറച്ചെങ്കിലും വിശന്നു കഴിഞ്ഞാൽ നമുക്ക് പരവേശമാകുകയായി. അപ്പോൾ ആഹാരമില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല. ആ ആഹാരം എവിടെ നിന്ന് ലഭിക്കുന്നു? മഴ മൂലമുണ്ടാകുന്നു. മഴ പെയ്താൽ മാത്രമേ ധാന്യങ്ങൾ വിളയുകയുള്ളൂ. അപ്പോൾ ആ മഴ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? മഴ യജ്ഞത്തിൽ നിന്ന് ഉണ്ടാകുന്നു എന്ന് പറയുന്നു. യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും ഉണ്ടാകുന്നു. അപ്പോൾ നമുക്ക് സമയാസമയത്ത് വെയിലും മഴയും എല്ലാം തരുന്നത് ദേവന്മാരാണ്. ആ ദേവന്മാർ ഭഗവാന്റെ അംശങ്ങൾ, നമ്മളെ പോലെ തന്നെ ഭഗവാന്റെ അംശങ്ങളാണ് ആ ദേവന്മാരും. പക്ഷെ ദേവന്മാർക്ക് ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ നിയന്ത്രണ ചുമതല കൊടുത്തിരിക്കുന്നു. കാരണം അവർ സമയാസമയത്ത് മനുഷ്യർക്ക്, മൃഗങ്ങൾക്ക്, ഈ ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടിയിട്ട് സമയാസമയത്ത് മഴയും വെയിലും എല്ലാം തന്ന് നമ്മുടെ ജീവിതം സുഗമമാക്കുവാൻ വേണ്ടിയിട്ട് അവർ നമ്മളെ സഹായിക്കുന്നു. അങ്ങനെയുള്ള ദേവന്മാർക്ക് അവരോടുള്ള കൃതജ്ഞതയായിട്ട് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ
നമ്മുടെ കർമ്മത്തിന്റെ ഫലം അവർക്ക് സമർപ്പിക്കേണ്ടതാണ് എന്ന് പറയുന്നു. അതാണ് ഇവിടെ ഇതൊരു സൈക്കിളായിട്ട്, ഒരു ചക്രമായിട്ട് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഭഗവാനിൽ നിന്ന് വേദം ഉത്ഭവിക്കുന്നു, ആ വേദം ഭഗവാൻ ബ്രഹ്മാവിന് ഉപദേശിക്കുന്നു, ആ വേദത്തിലെ ഒരു ഭാഗമാണ് ഇത്. അതായത് യജ്ഞങ്ങൾ ചെയ്യുക എന്നുള്ളത്. യജ്ഞങ്ങൾ ചെയ്ത് നമ്മൾ ദേവന്മാരെയും ഭഗവാൻ വിഷ്ണുവിനെയും പ്രസാദിപ്പിക്കേണ്ടതാണ്. കാരണം ആ ഭഗവാനിൽ നിന്ന് എല്ലാ വസ്തുക്കളും ഈ ഭൂമിയിൽ നമ്മുടെ ജന്മം തന്നെ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഉണ്ടാകുന്നു. അത് കൂടാതെ നമ്മുടെ ജീവിതത്തിന് വേണ്ടുന്ന എല്ലാ സഹായകവും ഭഗവാൻ ചെയ്തു തന്നിട്ടുണ്ട്. ദേവന്മാരാൽ എല്ലാ കാര്യങ്ങളും സമയാസമയത്ത് നമുക്ക് കിട്ടുവാൻ തക്കവണ്ണമുള്ള എല്ലാ അറേഞ്ച്മെന്റും ഭഗവാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ആ ദേവന്മാരെയും ഭഗവാനെയും സന്തോഷിപ്പിക്കുവാനായിട്ട് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യണം. അതായത് നമ്മുടെ പ്രവർത്തികൾ, യജ്ഞങ്ങൾ ഇവിടെ എങ്ങനെ നടത്തുന്നു എന്ന് പറഞ്ഞു. യജ്ഞ കർമ്മസമുദ്ഭവ, നമ്മുടെ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്ന് യജ്ഞം ഉണ്ടാകുന്നു. അപ്പോൾ വിധിപ്രകാരം നമ്മൾ നമ്മുടെ കർത്തവ്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ട് അങ്ങനെ ആ കർമ്മത്തിന്റെ ഫലം നമ്മൾ ഭഗവാന് അർപ്പിക്കുക. അതായത് ഇവിടെ പ്രധാനമായിട്ട് അന്നത്തിന്റെ കാര്യം പറയുന്നു. അപ്പോൾ ആ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള പ്രകാരം നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു. അങ്ങനെ യജ്ഞങ്ങൾ ചെയ്ത് സന്തോഷിപ്പിക്കുമ്പോൾ ദേവന്മാർ സമയാസമയത്ത് മഴയും വെയിലും എല്ലാം തരുന്നു. അതിൽ നിന്ന് ധാന്യങ്ങൾ ഉണ്ടാകുന്നു. ധാന്യങ്ങളിൽ നിന്ന് നമ്മൾ ആഹാര പദാർത്ഥങ്ങൾ ഉണ്ടാക്കി ആദ്യം യജ്ഞശിഷ്ടമായിട്ട് ഭഗവാൻ അർപ്പിക്കുക. ഭഗവാൻ അർപ്പിച്ച പ്രസാദമായിട്ട് നമ്മൾ സ്വീകരിക്കുക. അങ്ങനെ അതൊരു സൈക്കിളായിട്ട്, ഒരു ചക്രമായിട്ട് അത് പ്രവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ കലിയുഗത്തിൽ വിപുലമായ തോതിലുള്ള യജ്ഞങ്ങൾ ചെയ്യാനായിട്ട് സാധ്യമല്ല. കൃതേയധ്യായതേ വിഷ്ണു, കൃതയുഗത്തിൽ സത്യയുഗത്തിൽ ഭഗവാനെ സാക്ഷാത്കരിച്ചു വരുന്നത് എങ്ങനെയാണ്? ധ്യായതേ, ധ്യാനത്തിലൂടെ. കാരണം ആ സമയത്ത് ലക്ഷക്കണക്കിന് വർഷമായിരുന്നു ആയുസ് കൃതയുഗത്തിൽ, സത്യയുഗത്തിൽ. ആ സമയത്ത് അനേക കാലം തപസ് ചെയ്ത് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവത് സാക്ഷാത്കാരം നേടുവാൻ സാധിച്ചിരുന്നു. ത്രേതായാം യജതോ മഖൈഹി, ത്രേതായുഗമായുമ്പോഴത്തേക്കും ആയുസ് കുറഞ്ഞു. 10,000 വർഷങ്ങളോളമായി ആയുസ്. അപ്പോൾ ആ സമയത്ത് ഭഗവാന്റെ സാക്ഷാത്കാരം നമ്മൾ യജ്ഞങ്ങളിലൂടെ ചെയ്തു വന്നിരുന്നു. ആ സമയത്ത് യജ്ഞത്തിലൂടെ ഭഗവാനെ സന്തോഷിപ്പിച്ച് ആ യജ്ഞത്തിന്റെ ഒരു അവസാന സമയത്ത് ഭഗവാൻ വിഷ്ണു സ്വയം പ്രകടമാകുന്നു, എല്ലാവരെയും അനുഗ്രഹിക്കുകയും അവരവരുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായിക്കൊണ്ട് അനുഗ്രഹം നൽകുകയും ചെയ്യുമായിരുന്നു. ദ്വാപരയുഗത്തിലോ ദ്വാപരേ പരിചര്യായ, ദ്വാപരയുഗത്തിൽ വിഗ്രഹാരാധന വിപുലമായ തോതിൽ ഭഗവാന്റെ വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ച വിഗ്രഹാരാധന മൂലം ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിച്ചിരുന്നു. പക്ഷേ കലിയുഗത്തിൽ ഇതൊന്നും സാധ്യമല്ല. കാരണം കലിയുഗത്തിൽ ആയുസ് കുറവാണ്. നമുക്ക് യജ്ഞങ്ങളും വിഗ്രഹാരാധനയും എല്ലാം നടത്തുവാനുള്ള വിപുലമായ സൗകര്യങ്ങളില്ല. കൂടാതെ ആയുസ് കുറവായതുകൊണ്ട് ഭഗവാനെ മനസ്സിൽ തപസ് ചെയ്ത് ധ്യാനിക്കാനുമുള്ള ശേഷിയില്ല നമുക്ക്. പിന്നെയോ ശരിയാവണ്ണം മന്ത്രങ്ങളെല്ലാം ഉച്ചരിക്കാനുള്ള ബ്രാഹ്മണന്മാരെ കിട്ടാനില്ല. ഇങ്ങനെയെല്ലാം ഉള്ളപ്പോൾ നമ്മുടെ ചുരുങ്ങിയ ആയുസ്സിനുള്ളിൽ നമ്മുടെ ചുരുങ്ങിയ ആരോഗ്യത്തിന്റെ എല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഭഗവാനെ നമുക്ക് പ്രാപിക്കാനായിട്ട് എളുപ്പ വഴി പറഞ്ഞു തന്നിരിക്കുന്നു, നാമസങ്കീർത്തനം. ഭാഗവതത്തിൽ ശുകദേവ ഗോസ്വാമി പരീക്ഷത്തിനോട് പറഞ്ഞിട്ടുണ്ട്, കലിയർ ദോഷനിധേ രാജൻ അസ്തി ഏകോ മഹാൻ ഗുണഃ കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തഃ സംഗ പരം വ്രജേത്. കലിയുഗത്തിൽ അനേകം ദോഷങ്ങൾ ഉണ്ടെങ്കിലും അസ്തിയേകോ മഹാൻ ഗുണഃ, ഒരു വലിയ ഗുണമുള്ളത് ഏതാണ്? മഹത്തായിട്ടുള്ള ഗുണം. കീർത്തനാദേവ കൃഷ്ണസ്യ, ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്തുകൊണ്ട് മാത്രം നമുക്ക് മുക്ത സംഘ പരംവ്രജേത്, ഈ ഭൗതികതയിൽ നിന്നുള്ള മോചനം സാധ്യമാകുന്നു. അപ്പോൾ കലിയുഗത്തിൽ ഹരിനാമ സങ്കീർത്തനമാണ് പ്രധാനമായിട്ടുള്ളത്. യജ്ഞത്തിനോട് തുല്യമായിട്ട് 10ാമത്തെ അധ്യായത്തിൽ ഭഗവാനും പറയുന്നുണ്ട്, യജ്ഞാനാം ജപയജ്ഞോസ്മി എന്ന് പറയുന്നുണ്ട് തന്റെ വിഭൂതി യോഗത്തിൽ. അതായത് യജ്ഞങ്ങളിൽ വെച്ച് ഞാൻ ജപയജ്ഞമാണ് എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്തുകൊണ്ട് നമ്മുടെ കർമ്മഫലങ്ങളെ എല്ലാം നീക്കുവാൻ സാധിക്കുമെന്ന് ഭാഗവതത്തിന്റെ അവസാനത്തിലും പറഞ്ഞിട്ടുണ്ട്. അതായത് നാമസങ്കീർത്തനം യസ്യ സർവ പാപ പ്രണാശനം പ്രണാമോ ദുഃഖഹരണ സ്തം നമാമി ഹരിം പരം. ഹരിയുടെ നാമസങ്കീർത്തനം ചെയ്തുകൊണ്ട് നമ്മുടെ പാപ പ്രതികരണങ്ങളെ എല്ലാം നമുക്ക് നീക്കുവാൻ സാധിക്കുന്നു. അപ്പോൾ ആ ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ ജപം ചെയ്യുന്നത് വഴി കലിയുഗത്തിലേക്ക് പറഞ്ഞിരിക്കുന്ന നാമം ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ്. ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെയ്യുന്നത്
മുൻപുള്ള സമയങ്ങളിൽ നമ്മൾ യജ്ഞങ്ങളും അല്ലെങ്കിൽ ധ്യാനവും എല്ലാം ചെയ്യുന്നതിനെല്ലാം തുല്യമാണ്. ഭഗവാന്റെ നാമത്തിൽ ഭഗവാൻ തന്റെ എല്ലാ ശക്തിയും നിക്ഷേപിച്ചിരിക്കുന്നു. ഭഗവാന്റെ രൂപവും നാമവും ഗുണവും ഒന്നും തമ്മിൽ വ്യത്യാസമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഹരിനാമ സങ്കീർത്തനം ചെയ്ത് നമുക്ക് ഈ കലിയുഗത്തിൽ മോക്ഷം പ്രാപിക്കുവാൻ സാധ്യമാണ്. ഈ ഭൗതികതയിൽ നിന്നുള്ള മോചനം സാധ്യമാകുന്നു. അപ്പോൾ ഈ ഹരിനാമ സങ്കീർത്തനം, ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ സങ്കീർത്തനം, ഭക്തി പ്രസ്ഥാനം ഒരു ഉന്നതമായ രീതിയിൽ നടത്തിയെടുത്തത് ആരാണ്? ചൈതന്യ മഹാപ്രഭു. ഭഗവാൻ കൃഷ്ണൻ തന്നെ സ്വയം ചൈതന്യ മഹാപ്രഭു ഒരു ഭക്തന്റെ അവതാരം എടുത്തുകൊണ്ട് അദ്ദേഹം 500 വർഷങ്ങൾക്ക് മുൻപ് ബംഗാളിൽ അവതരിക്കുന്നു. നിമായി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം വളരെ ചെറുപ്പത്തിലെ സന്യാസം സ്വീകരിക്കുന്നു. ശ്രീകൃഷ്ണ ചൈതന്യ എന്നുള്ളൊരു നാമവും അദ്ദേഹത്തിന് ലഭിക്കുന്നു. അദ്ദേഹം തന്റെ സഹപ്രവർത്തകരോട്, അതായത് മറ്റുള്ള ഭക്തന്മാരോടും ശിഷ്യന്മാരോടും എല്ലാം ഒരുമിച്ച് ഈ ഭക്തി പ്രസ്ഥാനം അല്ലെങ്കിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ നാമ സങ്കീർത്തന പ്രസ്ഥാനം അദ്ദേഹം രാജ്യമെമ്പാടും അദ്ദേഹം അത് പ്രാവർത്തികമാക്കുകയുണ്ടായി. അങ്ങനെയാണ് ഭഗവാന്റെ നാമസങ്കീർത്തനത്തിന് ഇത്രയേറെ പ്രാധാന്യം ലഭിച്ചത്. അപ്പോൾ ഇത് പഞ്ചതത്വ മന്ത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ജയ ശ്രീകൃഷ്ണ ചൈതന്യ, അത് ചൈതന്യ മഹാപ്രഭുവിനെ ഉദ്ധരിക്കുന്നു. പ്രഭു നിത്യാനന്ദ, ഭഗവാൻ ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണനും ബലരാമനുമായിട്ട് അവതരിച്ചു. അതേപോലെ തന്നെ കലിയുഗത്തിൽ 500 വർഷങ്ങൾക്ക് മുൻപ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവും അദ്ദേഹത്തിന്റെ അസോസിയേറ്റ് ആയിട്ട് ബലരാമൻ നിത്യാനന്ദ പ്രഭുവുമായിട്ട് അവതരിക്കുന്നു. അങ്ങനെ അവർ ഈ ഭഗവാന്റെ തന്നെ നാമസങ്കീർത്തനം ജനങ്ങളിൽ അവരുടെ കലികാലത്തെ ആ ദോഷങ്ങളെല്ലാം നീക്കുവാനായിട്ട് നാമസങ്കീർത്തനം ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ എന്ന് അദ്ദേഹം പ്രചരിപ്പിക്കുകയുണ്ടായി. ശ്രീ അദ്വൈത ഗദാധര ശ്രീ വാസാദി ഗൗരഭക്തവൃന്ദ, അങ്ങനെ അദ്ദേഹത്തിന്റെ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ അസോസിയേറ്റ്സ് എല്ലാവരും ചേർന്ന നാമസങ്കീർത്തനം അവര് പ്രചരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഭാഗവതത്തിൽ ഇതിനെക്കുറിച്ചുള്ള ഭഗവാന്റെ അവതാരങ്ങളെ പറയുമ്പോൾ ഇതിനെക്കുറിച്ചും പറയുന്നുണ്ട്. കൃഷ്ണവർണം തുഷാ കൃഷ്ണം സംഗോപാംഗാസ്ത്ര പാർഷദം യജ്ഞൈ സങ്കീർത്തനൈ പ്രായൈ രജന്തിഹി സുമേധസഹ. ബുദ്ധിമാന്മാർ ഇങ്ങനെയുള്ള നാമസങ്കീർത്തന യജ്ഞത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ നാമസങ്കീർത്തന യജ്ഞത്തിൽ ഏർപ്പെടുമെന്ന് ഭാഗവതത്തിന്റെ 11ാമത്തെ സ്കന്ധത്തിൽ കൊടുത്തിരിക്കുന്നു. അദ്ദേഹം അങ്ങനെ 500 വർഷങ്ങൾക്ക് മുൻപ് ചൈതന്യ മഹാപ്രഭു അവതരിച്ചു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള മഹാമന്ത്രം മാത്രമേ നമുക്ക് കലിയുഗത്തിൽ മോക്ഷപ്രാപ്തിക്ക് അല്ലെങ്കിൽ ഇവിടെ നിന്നുള്ള മോചനത്തിന് സഹായകരമാവൂ എന്ന് പറഞ്ഞുകൊണ്ട് വില്ലേജ് മുഴുവൻ ഗ്രാമാന്തരമായിട്ട് അദ്ദേഹം അത് പ്രചരിപ്പിച്ച് നടക്കുകയുണ്ടായി. അപ്പോൾ കലിയുഗത്തിൽ ഭഗവാൻ ഇവിടെ പറഞ്ഞതുപോലെ കലിയുഗത്തിലെ യജ്ഞം എന്നുള്ളത് നാമസങ്കീർത്തന യജ്ഞമാണ്. അതുവഴി നമുക്ക് ഇവിടെ നിന്ന് മോചനം ലഭിക്കുവാനും സാധ്യമാകുന്നു. അപ്പോൾ ഇവിടെ ഇനി അടുത്തത് ഭഗവാൻ പറയുന്നത്, അങ്ങനെ കർമ്മം നമ്മൾ ഭഗവത് അർപ്പിതമായിട്ട് ചെയ്തുകൊണ്ട് ഇവിടെ നിന്നുള്ള മോചനം സാധ്യമാകുമെങ്കിൽ അത് നമുക്ക് ആര് പറഞ്ഞു തരണം? ഭഗവാൻ ഇവിടെ പറയുന്നത്, യദ്യദാചരതി ശ്രേഷ്ഠസ്തദ്ദേവേതരോ ജനഃ സയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവർത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പോൾ സമൂഹത്തിൽ ഒരു ശ്രേഷ്ഠനായ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ മറ്റുള്ളവരെല്ലാവരും അനുകരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ നമുക്ക് സമൂഹത്തിൽ ആരാണ് നമുക്ക് മാതൃക കാട്ടാൻ വേണ്ടിയിട്ടുള്ളത്? ഒന്നുകിൽ നമ്മുടെ ഗുരുജനങ്ങൾ, നമ്മുടെ സമുദായത്തിന്റെ ഗുരുജനങ്ങൾ ഉണ്ടാകും. അവരുടെ അഭിപ്രായ പ്രകാരം നമ്മൾ പ്രവർത്തനങ്ങൾ നടത്തും. അല്ലെങ്കിൽ മെയിൻ ആയിട്ട് ഇപ്പോൾ ഉള്ളത് പൊളിറ്റീഷ്യൻസ് ആണ്. അപ്പോൾ പൊളിറ്റീഷ്യൻസ് നമുക്ക് അറിയാൻ ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നുണ്ട്. എങ്ങനെയാണോ അവർ പ്രവർത്തിക്കുന്നത് സാധാരണ ജനങ്ങൾ അവരെ പിന്തുടരുകയാണ് ചെയ്യുന്നത്. പക്ഷെ മുൻകാലങ്ങളിൽ ഒരു രാജാവ് ജനങ്ങൾക്ക് മാതൃകാപരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുമായിരുന്നു. അതുകൂടാതെ ഋഷിതുല്യന്മാരായിട്ടുള്ള ഗുരുജനങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ജനങ്ങൾക്ക് ഉപദേശം കൊടുക്കുവാൻ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയുന്നത്, സ്വയം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ആത്മജ്ഞാനത്തിന് വേണ്ടിയിട്ട് എങ്ങനെ കർത്തവ്യങ്ങൾ ചെയ്യണമെന്ന് മറ്റുള്ളവർക്ക് മാതൃകാപരമായിട്ട് കാണിച്ചു കൊടുക്കേണ്ടതാണ്. കാരണം സമൂഹത്തിലെ ശ്രേഷ്ഠന്മാരെ സാധാരണ ജനങ്ങൾ പിന്തുടരുന്നു. അപ്പോൾ അവർക്ക് വഴി കാണിച്ചു കൊടുക്കേണ്ടത് ശ്രേഷ്ഠന്മാരായിട്ടുള്ള ആ സമൂഹത്തിലെ മാന്യന്മാരുടെ കടമയാണ് എന്ന് ഭഗവാൻ പറയുകയാണ്.
അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ അതും പറയുന്നുണ്ട്. അതായത് ഞാനും ഇതേപോലെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നു, കാരണം എന്നെയും ജനങ്ങൾ ഫോളോ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉപദേശിക്കാൻ തുനിയുന്നതിന് മുൻപ് ഗുരു വേണ്ടും വിധമുള്ള പെരുമാറ്റം ശീലിച്ചിരിക്കണമെന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നു. അങ്ങനെയുള്ള ഒരു ഉപദേഷ്ടാവിനെ ആചാര്യൻ, ഉത്തമ ഗുരു എന്ന് പറയാം. സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിന് ഗുരു ശാസ്ത്രവിധിക്കനുസരിച്ച് ജീവിക്കണം. അപ്പോൾ നമുക്ക് വഴി കാണിച്ചു തരേണ്ടത് ആരാണ്? ആചാര്യ ജനങ്ങളാണ്, സമൂഹത്തിലെ മാന്യന്മാരായിട്ടുള്ളവരാണ്. അവർ യഥാവിധി ഒരു നല്ല ജീവിതം നയിക്കുകയാണെങ്കിൽ, മാതൃകാപരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുകയാണെങ്കിൽ, കർമ്മം എങ്ങനെ ചെയ്യണം, എങ്ങനെ കർമ്മത്തിൽ നിന്ന് മോചനം ലഭിക്കാം എന്നുള്ള ഒരു വഴി നമുക്ക് കാണിച്ചു തരേണ്ടത് ആരാണ്? സമൂഹത്തിലെ ശ്രേഷ്ഠന്മാരായിട്ടുള്ള വ്യക്തികൾ. മുൻപ് അതെല്ലാം ഉണ്ടായിരുന്നു. രാജാവും ഋഷിതുല്യന്മാരായിട്ടുള്ള ഋഷീശ്വരന്മാരും എല്ലാവരും ജനങ്ങളെ ആത്മജ്ഞാനത്തിലൂടെ ഒരു മോചനത്തിലേക്ക്, മുക്തിയിലേക്ക് നയിക്കുവാൻ തക്കവണ്ണമുള്ള പരിശീലനം കൊടുത്തിരുന്നു. അതിനെക്കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഭഗവാൻ പറയുന്നു, നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തമവാപ്തവ്യം വർത്ത ഏവ ച കർമ്മണി. 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല, എനിക്ക് ഇല്ലാത്തതായോ ആവശ്യമായതായോ ആയി യാതൊന്നുമില്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഭഗവാൻ പറയുന്നു, ഒരു സമൂഹത്തിലെ ശ്രേഷ്ഠരായിട്ടുള്ള ജനങ്ങളെ, ശ്രേഷ്ഠരായിട്ടുള്ളവരെ ജനങ്ങൾ പിന്തുടരുന്നു. അപ്പോൾ അവർ എന്താണ് ചെയ്യുന്നത്? അതിനെ മാതൃകയാക്കിക്കൊണ്ടാണ് ജനങ്ങൾ ജീവിക്കുന്നത്. അപ്പോൾ ഒരു രാജാവ് അല്ലെങ്കിൽ നമ്മുടെ ആചാര്യന്മാർ അവരുടെ ജീവിതം എങ്ങനെ നയിക്കണം? കർമ്മം ചെയ്തുകൊണ്ട്. എങ്ങനെയാണ് കർമ്മം ചെയ്തുകൊണ്ട് നമുക്ക് മുക്തിയിലേക്ക് നടക്കുവാൻ സാധിക്കുന്നത് എന്നുള്ളത് അവർ നമുക്ക് കാണിച്ചു തരണം എന്ന് പറയുന്നു. കാരണം അവരുടെ പാതയാണ് സാധാരണ ജനങ്ങൾ പിന്തുടരുന്നത്. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നു, ഞാൻ സ്വയം ഭഗവാനാണ്. അദ്ദേഹം ഭഗവാനായതുകൊണ്ട് അദ്ദേഹത്തിന് കർമ്മങ്ങളൊന്നും ചെയ്യാനില്ല. അദ്ദേഹം ഇച്ഛിക്കുന്നതിനനുസരിച്ച് എല്ലാം നടക്കുന്നു. പിന്നീട് എന്തുകൊണ്ടായിട്ട് അദ്ദേഹം കർമ്മം ചെയ്യുന്നു? അദ്ദേഹം ഒരു ക്ഷത്രിയ കുലത്തിൽ ജനിച്ചു. തന്റെ അച്ഛനമ്മമാരെ ജയിലിലിട്ട കംസനെ കംസന്റെ പിടിയിൽ നിന്ന് തന്റെ അച്ഛനമ്മമാരെ മോചിപ്പിക്കുന്നു. അധർമ്മം ചെയ്തിട്ടുള്ള ശത്രുക്കളെ എല്ലാം അദ്ദേഹം ഇല്ലാതാക്കുന്നു, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നു, ഭക്തന്മാർക്ക് അദ്ദേഹം അനുഗ്രഹം നൽകുന്നു. ഒരു മകനായിട്ട്, ഒരു ഭർത്താവായിട്ട്, പിതാവായിട്ട് എല്ലാ കർത്തവ്യങ്ങളും അദ്ദേഹം ദ്വാപരയുഗത്തിൽ അവതരിച്ചപ്പോൾ അദ്ദേഹം എല്ലാം പെർഫെക്റ്റ് ആയിട്ട് നടത്തി. ഒരു സുഹൃത്തായിട്ട്, അർജുനന്റെ സാരഥിയായിട്ട് അദ്ദേഹം വരുന്നു. എന്തുകൊണ്ട്? അദ്ദേഹം ഇച്ഛിച്ചാൽ എല്ലാം നടക്കുമായിരുന്നു. യുദ്ധത്തിലൊന്നും അദ്ദേഹം പങ്കെടുക്കേണ്ട കാര്യമില്ല. അദ്ദേഹം ഇച്ഛിച്ചാൽ അദ്ദേഹത്തിന്റെ ഒരു സുദർശന ചക്രം പോയിട്ട് എല്ലാത്തിനെയും സംഹരിക്കുമായിരുന്നു. എങ്കിലും അദ്ദേഹം ക്ഷത്രിയന്റെ കടമ നിർവഹിക്കുവാൻ യുദ്ധകളത്തിൽ നേരിട്ട് സന്നിഹിതനായിട്ട് യുദ്ധം ചെയ്ത കഥകളുമുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹം ചെയ്തു? ഇതെല്ലാം കർമ്മമായിട്ട് എന്തുകൊണ്ട് അദ്ദേഹം ചെയ്തു? അദ്ദേഹം പറയുന്നു, കാരണം സാധാരണ ജനങ്ങൾക്ക് മാതൃകയാകുവാനായിട്ട്. അപ്പോൾ ശ്രേഷ്ഠരായിട്ടുള്ള വ്യക്തികളുടെ കാലടികളെ സാധാരണ ജനങ്ങൾ പിന്തുടരുന്നത് കൊണ്ട് അവർക്ക് ഉന്നതമായിട്ടുള്ള ഒരു വഴി കാണിച്ചു കൊടുക്കാനായിട്ട്, ശ്രേഷ്ഠമായ വഴി കാണിച്ചു കൊടുക്കാനായിട്ട് ഈ സമൂഹത്തിലെ ശ്രേഷ്ഠരായവർ പ്രവർത്തിക്കേണ്ടതാണ് എന്ന് പറയുന്നു. കാരണം എന്താണ്? പ്രകൃതേഹേ ക്രിയമാണാനി ഗുണൈഹി കർമാണി സർവശഃ അഹങ്കാര വിമോധാത്മാ കർത്താഹം ഇതി മന്യതയില്ല എന്നുണ്ടെങ്കിലോ, ശ്രേഷ്ഠരായിട്ടുള്ള വ്യക്തികൾ, ആചാര്യന്മാർ നമുക്ക് ശരിയായ വഴി പറഞ്ഞു തന്നില്ലെങ്കിൽ സമൂഹത്തിലെ സാധാരണ ജനങ്ങൾ എന്ത് വിചാരിക്കുന്നു? അവർ അജ്ഞതയിലേക്ക് വീണ്ടും വീണ്ടും താഴ്ന്നു പോകുന്നു. കാരണം അവർക്ക് ആധ്യാത്മിക ജ്ഞാനം പകർന്നു കൊടുക്കാനായിട്ട് ആരുമില്ലാതെയാകുന്നു. അതുകൊണ്ട് അവർക്ക്, സാധാരണ ജനങ്ങൾക്ക് ആധ്യാത്മിക ജ്ഞാനം പകർന്നു കൊടുത്ത് അവരെ ശരിയായ ഒരു നിലയിലേക്ക്, ആ ആത്മാവിനെ മോചിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആചാര്യന്മാർ പറഞ്ഞു കൊടുക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവൻ നിർവഹിക്കുന്നത്. അജ്ഞാനം മൂലം നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്? പ്രവർത്തികൾ ചെയ്യുമ്പോൾ ഞാനാണ് ഇതെല്ലാം ചെയ്തത്, ഞാൻ എന്റെ, ഈ 2 അഹങ്കാരമാണ് നമ്മളെ ഇവിടെ ബന്ധനത്തിലാക്കുന്നത് എന്നാണ് പറയുന്നത്. അതായത് പ്രവർത്തികളെല്ലാം ഞാൻ ചെയ്യുന്നു, ഇതെല്ലാം എന്റേതാണ്, അങ്ങനെ ഒരു ചിന്ത. യഥാർത്ഥത്തിൽ ഇവിടെ പറയുന്നത് 3 കർമ്മങ്ങൾ, അതായത് സത്വരജസ് തമോ ഗുണങ്ങളാൽ പ്രേരിതരായിട്ടാണ്, മോഹിതനായിട്ടാണ്, ഈ പ്രകൃതിയുടെ 3 ഗുണങ്ങളുടെ പ്രഭാവത്താലാണ് ഈ ശരീരം കർമ്മങ്ങൾ ചെയ്യുന്നത്.
ജീവാത്മാവ് കർമ്മമേ ചെയ്യുന്നില്ല. എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് ഈ പ്രകൃതിയുടെ പ്രഭാവത്താൽ ഈ ശരീരമാണ്. പക്ഷേ ദേഹബോധത്താൽ മോഹിതനായിട്ടുള്ള ജീവാത്മാവ് എന്ത് ചിന്തിക്കുന്നു? ശരീരം ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഞാനാണ് ചെയ്യുന്നത് എന്ന് മിഥ്യാഹങ്കാരത്താൽ ചിന്തിക്കുന്നു. അതുകൂടാതെ ഇതെല്ലാം എന്റേതാണ് എന്നും ചിന്തിക്കുന്നു. വാസ്തവത്തിൽ ഇതെല്ലാം നമ്മുടേതാണോ? ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ളതെല്ലാം നമ്മുടേതാണോ? നമ്മൾ ആരും വരുമ്പോൾ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ നമ്മൾ പറയും നമ്മുടെ മുതുമുത്തച്ഛന്മാർ ഉണ്ടാക്കി വെച്ചതാണ് ഇതെല്ലാം. പക്ഷെ അവരും വരുമ്പോൾ കൊണ്ടുവന്നിരുന്നോ? അവർ വരുമ്പോഴും ഇതെല്ലാം ഉണ്ടായിരുന്നു ഇതേപടി. നമ്മൾ പോയി കഴിഞ്ഞാലും ഇതെല്ലാം ഇതേപടി ഉണ്ടാകും. ഒന്നിനും ഒരു നാശവും വരുന്നില്ല. നമ്മുടെ വീടും കാര്യങ്ങളും അല്ല പറഞ്ഞത്, ഈ ഭൗതിക പ്രകൃതിയുടെ കാര്യമാണ് പറയുന്നത്. ഭൗതിക പ്രകൃതി എങ്ങനെ ഉണ്ടായിരുന്നോ അതേപടി എല്ലാ സീസണും അതേപോലെ ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടേയിരിക്കും. മഴയും വെയിലും മഞ്ഞും എല്ലാം മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഈ പ്രകൃതി അതേപടി നിലനിൽക്കും. കാരണം അതെല്ലാം ഭഗവാന്റേതാണ്. ഈശാവാസ്യം ഇതം സർവം. നമ്മുടേതായിട്ട് ഒന്നും തന്നെ ഇവിടെ ഇല്ല എന്ന് നമ്മൾ വിചാരിക്കണം. ഇതെല്ലാം നമ്മുടെ കർമ്മഫലം അനുസരിച്ച് ഭഗവാന്റെ അനുഗ്രഹത്താൽ നമ്മൾ എത്ര കാലം ജീവനോട് ഇരിക്കുന്നുവോ അത്രയും കാലം അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ തരുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഭഗവാന്റെ അനുഗ്രഹം ഇല്ലെങ്കിൽ, നമ്മുടെ കർമ്മഫലത്തിനനുസരിച്ച് നമുക്ക് കിട്ടുവാൻ യോഗ്യതയില്ലെങ്കിൽ ഇതൊന്നും തന്നെ നമുക്ക് കിട്ടുകയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെല്ലാം ഞാൻ കർമ്മം ചെയ്ത്, ഞാൻ പ്രവൃത്തി ചെയ്ത് സമ്പാദിച്ചതാണ്, ഇതെല്ലാം എന്റേതാണ് എന്നുള്ള സാർത്ഥത, ആ ഒരു അഹങ്കാരം, മിഥ്യ അഹങ്കാരത്തിന്റെ പ്രഭാവത്താലാണ് നമുക്കുണ്ടാകുന്നത് എന്നിവിടെ ഭഗവാൻ പറയുന്നു. വാസ്തവത്തിൽ ഈ 3 ഗുണങ്ങളുടെ പ്രേരണയാലാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അത് 14-ാമത്തെ അധ്യായത്തിൽ ഈ 3 ഗുണങ്ങളെ കുറിച്ച് വിശദമായിട്ടുള്ള ചർച്ചകൾ ഉപദേശങ്ങൾ ഭഗവാൻ തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും എങ്ങനെയാണ് ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്താൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്, അതുവഴി നമ്മൾ എങ്ങനെ ബന്ധനത്തിലാക്കപ്പെടുന്നു. ഈ കാര്യങ്ങളെല്ലാം 14-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ അഹങ്കാരത്തിന്റെ ആ ഒരു ഭാവത്തിൽ, മിഥ്യാഹങ്കാരം കൊണ്ട് ഇതെല്ലാം എന്റേതാണ്, ഇതെല്ലാം ഞാനാണ് ചെയ്യുന്നത് എന്നുള്ള അഹങ്കാരത്താൽ മുഴുകിയിരിക്കുന്ന ജീവാത്മാക്കളെ മോചിപ്പിക്കേണ്ടുന്ന ചുമതല ആരുടേതാണ്? ഇതേപോലെ ആത്മജ്ഞാനം ലഭിച്ച ഒരു സമൂഹത്തിന്റെ ഒരു ലീഡറായിട്ട്, ഗുരുജനമായിട്ട് വരാനായിട്ട്, ഒരു ആചാര്യനായിട്ട് വരാൻ ശേഷിയുള്ളവർ അങ്ങനെ അവരെ ഉപദേശിച്ച് അവർക്ക് ശരിയായിട്ടുള്ള വഴി കാണിച്ചു കൊടുക്കേണ്ടതാണ് എന്ന് ഭഗവാൻ പറയുന്നു. മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസ നിരാശീർനിർമ്മമോ ഭൂത്വാ യുദ്ധ്യസ്വ വിഗതജ്വരഃ. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, എന്താണ്? ആ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ, ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. അപ്പൊ നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ എങ്ങനെ ചെയ്യണമെന്ന് ഇവിടെ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. എല്ലാ കർമ്മങ്ങളും ഭഗവാനായി അർപ്പിച്ചുകൊണ്ട്, ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ, കാരണം ഭഗവാനാണ് നമുക്ക് എല്ലാ കർമ്മത്തിനും അനുഗ്രഹവും തരുന്നത്, കർമ്മം ചെയ്യുവാനും കർമ്മത്തിന്റെ ഫലവും നമുക്ക് തരുന്നത് ഭഗവാനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ആ കർമ്മത്തിന്റെ ഫലത്തിൽ ഇച്ഛയില്ലാതെ, ലാഭേച്ഛ കൂടാതെ ഉടമസ്ഥാവകാശ ബോധം, ഇതെല്ലാം തന്റേതാണ് എന്നുള്ള ഉടമസ്ഥാവകാശ ബോധവും ഇല്ലാതെ, കാരണം എല്ലാം ഭഗവാന്റേതാണ്. ഈശാവാസ്യം ഇതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്. ഈ ജഗത്തിലുള്ളതെല്ലാം ഭഗവാന്റേതാണ്. നമുക്ക് കുറച്ചു നാളത്തേക്ക് നമുക്ക് എത്ര ആയുസ്സുണ്ടോ അത്രയും ആയുസ്സിൽ നമ്മുടെ കർമ്മഫലം അനുസരിച്ച് നമുക്ക് എന്തുമാത്രം അനുഭവിക്കാൻ യോഗ്യതയുണ്ടോ അതെല്ലാം ഭഗവാൻ തരുന്നു. നമ്മുടെ കാലശേഷം അതെല്ലാം പിന്നീട് ആർക്കാണോ പോകുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതിനുശേഷം ഇതെല്ലാം ഇവിടെ തന്നെ ഉണ്ടാകും. അപ്പോൾ ഉടമസ്ഥാവകാശ ബോധം, ഇതെല്ലാം ഭഗവാന്റേതാണ് എന്നുള്ള അറിവോടുകൂടി നമ്മൾ അതെല്ലാം ഉപയോഗിക്കുക. അങ്ങനെയാണ് വേണ്ടത്. എല്ലാം ഭഗവാന്റേതാണ് എന്നുള്ള പൂർണ്ണമായ അറിവോടുകൂടി എല്ലാം ഭഗവാൻ ആദ്യമായിട്ട് അർപ്പിച്ച് അദ്ദേഹത്തിന്റെ പ്രസാദമായിട്ട് നമ്മൾ എല്ലാം സ്വീകരിക്കുക. അതുകൊണ്ട് അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യണം എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അതുവഴി നമ്മുടെ കർമ്മഫലത്തെ നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ ഉപദേശങ്ങൾ നമ്മൾ സ്വീകരിച്ചാൽ എന്ത് സംഭവിക്കുന്നു, സ്വീകരിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു ഭഗവാൻ പറഞ്ഞു തരുന്നു. ഏമേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവാഹ ശ്രദ്ധാവന്തോ ന സൂയന്തോ മുച്യന്തേ തേപി കർമ്മഭിഹി. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം തേടുന്നു.
അപ്പോൾ ഭഗവാന്റെ ഉപദേശപ്രകാരം നമ്മൾ ജീവിക്കുകയാണെങ്കിൽ കർമ്മഫലമില്ലാത്ത പാപകർമ്മങ്ങളെല്ലാം ഒഴിഞ്ഞ ഒരു ശുദ്ധമായ പരിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു. പക്ഷേ നമ്മൾ അത് അനുസരിച്ചില്ലെങ്കിലോ, ത്വേതദഭ്യസൂയന്തോ നാനു തിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാംസ്ഥാൻ വിദ്ധി നഷ്ടാന ചേതസഃ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെയുള്ളവരെ മൂഢർ എന്ന് പറയുന്നത്? കാരണം വാസ്തവത്തിൽ ഇതാണ് സംഗതി, ഇങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പക്ഷെ അവർ അഹങ്കാരം മൂലം, അസൂയ മൂലം ഇതെല്ലാം തന്റേതാണ് എന്നുള്ള സ്വാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്നു. ആ സ്വാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുമ്പോൾ ഭഗവാന് കുറച്ചുപോലും ഒന്നും കൊടുക്കാനുള്ള ഒരു മനസ്ഥിതി, എല്ലാം ഭഗവാനാണ് തരുന്നത് എന്ന അറിവുണ്ടെങ്കിലും ഭഗവാന് തിരിച്ചൊന്നും കൊടുക്കാൻ മനസ്ഥിതി ഇല്ലാത്തവർ, ആ ത്യാഗം ചെയ്യാനുള്ള മനസ്ഥിതി ഇല്ലാത്തവരായതുകൊണ്ട് അവരുടെ എല്ലാ പ്രയത്നങ്ങളും വിഫലമാക്കപ്പെടുന്നു. പൂർണ്ണത നേടുന്നതിനുള്ള എന്ന് പറഞ്ഞാൽ ആ മനുഷ്യ ജന്മം കൊണ്ട് നമ്മൾ എവിടേക്കാണ് എത്തിച്ചേരേണ്ടത്, എന്താണ് ലക്ഷ്യമാകേണ്ടത്, ആ ഭഗവത് പ്രാപ്തി ലഭിക്കാനായിട്ട് അവർക്ക് സാധിക്കുകയില്ല. കാരണം അവരുടെ മനസ്സിൽ അഹങ്കാരവും അസൂയയും കൂടാതെ ആ മിഥ്യ അഹങ്കാരം എല്ലാം എന്റേതാണ് എന്നുള്ള ഉടമസ്ഥാവകാശ ബോധവും എല്ലാം ഉള്ളത് കൊണ്ട് ഭഗവാനെ സേവിക്കാൻ അവർക്ക് സാധ്യമല്ല. ഭഗവാനെ സേവിക്കണമെങ്കിൽ മനസ്സ് പരിശുദ്ധമാകണം, എല്ലാം ഭഗവാന്റേതാണ് എന്നുള്ള ആ ത്യാഗ മനസ്ഥിതി ഉണ്ടാകണം. അപ്പോൾ മാത്രമേ ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിച്ച് ശരിയാവണ്ണം പ്രവർത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആ ഒരവസ്ഥയിലേക്ക് പോകേണ്ടി വരും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അർജുനന്റെ ചോദ്യം, അപ്പോൾ കർമ്മങ്ങളെല്ലാം നമ്മുടെ ഇങ്ങനെ 3 ഗുണങ്ങളുടെ പ്രഭാവത്താലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അർജുനൻ ചോദിക്കുന്നു, അധകേന പ്രയുക്തോയം പാപം ചരതി പൂരുഷഃ അനിച്ഛന്നഭിവാഷ്ണേയ ബലാദിവ നിയോജിതഃ. അർജുനൻ പറഞ്ഞു, ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അപ്പോൾ ഭഗവാൻ പറഞ്ഞത് 3 ഗുണങ്ങളാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യിക്കുന്നത്. 3 ഗുണങ്ങളുടെ വ്യാമോഹത്താൽ പെട്ടിട്ട് ഒരാൾ കർമ്മങ്ങൾ ചെയ്യുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പാപകർമ്മം എങ്ങനെ നമ്മൾ ചെയ്തു പോകുന്നു? ബലാത്കാരേണ എന്ന പോലെ തനിക്ക് ഇഷ്ടമില്ലെങ്കിലും ഒരാൾ ചിലപ്പോൾ പാപകർമ്മങ്ങൾ ചെയ്തു എന്ന് വരാം. അതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് അർജുനൻ ചോദിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ പറയുന്നു, കഴിഞ്ഞ അധ്യായത്തിലും ഭഗവാൻ പറഞ്ഞു, കാമമാണ് എല്ലാത്തിന്റെയും പുറകിൽ എന്ന് ഭഗവാൻ പറയുകയാണ്. ശ്രീ ഭഗവാൻ ഉവാച കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവഃ മഹാശനോ മഹാപാപ്മാ വിദ്യേന മിഹ വൈരിണം. ഭഗവാൻ പറഞ്ഞു, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്ന് ഉണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിലും ഭഗവാൻ പറഞ്ഞു, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഭൗതികമായിട്ടുള്ള ഒന്നിലും ആസക്തി വരാനായിട്ട് ഇന്ദ്രിയങ്ങളെ പ്രേരിപ്പിക്കരുത്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അതിനു വേണ്ടിയിട്ട് ഇന്ദ്രിയങ്ങൾക്ക് ആ ഭഗവാന്റെ സേവനത്തിലേക്ക് നമ്മൾ നിയോഗിക്കുക ഇന്ദ്രിയങ്ങളെ. അപ്പോൾ അങ്ങനെ ഭഗവാന്റെ സേവനത്തിലേക്ക് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയോഗിക്കുമ്പോൾ ആ ഭൗതികമായിട്ടുള്ള ഒന്നിലും ഇന്ദ്രിയങ്ങൾക്ക് ആസക്തി വരുന്നില്ല. ഇല്ല എന്നുണ്ടെങ്കിലോ ആ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായിട്ടുള്ള പല വിഷയങ്ങളുമുണ്ട്, ആ വിഷയത്തിലെല്ലാം ആസക്തി വരുന്നു. അതെല്ലാം തനിക്ക് സ്വന്തമാക്കണം, തനിക്ക് അനുഭവിക്കണം, തനിക്ക് സന്തോഷിക്കണം, തനിക്ക് സുഖിക്കണം എന്നുള്ള ആ ഒരു ചിന്ത ഇന്ദ്രിയങ്ങൾക്കുണ്ടാകുന്നു. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാകുന്നു. ധ്യായതേ വിഷയാൻ പുംസഹ, ഇന്നലെ പറഞ്ഞു, ആ വിഷയങ്ങളിലേക്ക് ഇന്ദ്രിയങ്ങൾക്ക് ആസക്തി ഉണ്ടാകുന്നു. അപ്പോൾ മനസ്സെന്ത് പ്ലാൻ ചെയ്യുന്നു? മനസ്സിലാണ് എല്ലാ ചിന്തകളും പ്ലാൻ എല്ലാം നടക്കുന്നത്. മനസ്സെന്ത് ചെയ്യുന്നു? ആ വിഷയങ്ങളെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? ബുദ്ധി ഉപയോഗിച്ച് മനസ്സ് അതിനെ സ്വന്തമാക്കാൻ, കരസ്ഥമാക്കാൻ, അത് അനുഭവിക്കാനുള്ള പ്ലാനുകളെല്ലാം ചെയ്യുന്നു. അപ്പോൾ ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി ഇവ 3ഉം ചേർന്ന് പ്ലാൻ ചെയ്ത് ഈ ശരീരത്തിനെ പ്രവർത്തിപ്പിച്ച്, ശരീരത്തിന്റെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് പ്രവർത്തിപ്പിച്ച് ആ കാമം അല്ലെങ്കിൽ ആസക്തി തീർക്കുവാനായിട്ട് ശ്രമിക്കുന്നു. അത് തീർക്കുവാൻ സാധിച്ചില്ലെങ്കിലോ ക്രോധമായിട്ട് മാറുന്നു. തീർക്കുവാൻ അപ്പോൾ ഈ കാമം തീർക്കണമെങ്കിൽ അല്ലെങ്കിൽ പല വിധത്തിലുള്ള ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കണമെങ്കിൽ അതിന് ചെലവുണ്ട്, പണച്ചെലവുണ്ട്. അപ്പോൾ ആ പണച്ചെലവിനായിട്ട് എന്ത് ചെയ്യും?
നമ്മുടെ കയ്യിലുള്ള കാശ് മതിയായില്ലെങ്കിൽ അന്യായമായിട്ട് അധാർമികമായിട്ട് ധനം സമ്പാദിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നു. അങ്ങനെ നമ്മൾ പാപകർമ്മത്തിലേക്ക് ചെന്ന് ചേരുന്നു. അപ്പോൾ എല്ലാത്തിന്റെയും തുടക്കം ഇന്ദ്രിയങ്ങൾക്ക് ഈ ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാകുന്നതാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതാണ് മഹാപാപമായിട്ട് മാറുന്നത്. നമ്മുടെ ശത്രു, പരമമായിട്ടുള്ള ശത്രു ഈ കാമമാണ്. അത് രജോ ഗുണവുമായിട്ടുള്ള സമ്പർക്കത്തിൽ, രജോ ഗുണധാരികൾക്കാണ്, രജോ ഗുണം കൂടുതലായിട്ടുള്ളവർക്കാണ് ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാകുന്നത്. അത് 14ാമത്തെ അധ്യായത്തിൽ വീണ്ടും ഇതെല്ലാം വിശദമായിട്ട് ചർച്ച ചെയ്യുന്നു. പക്ഷെ ഭഗവാൻ ഇവിടെ പറഞ്ഞു തരികയാണ്, രജോ ഗുണ സ്വഭാവികൾക്ക് ഇന്ദ്രിയ സുഖഭോഗത്തിൽ അതിയായിട്ടുള്ള ആസക്തി ഉണ്ടാകുന്നു. തന്റെ ഭാര്യയും മക്കളും എല്ലാവരും ചേർന്ന് വലിയ ബംഗ്ലാവ് പണിത് അതിൽ പല വിധത്തിലുള്ള സുഖഭോഗങ്ങൾ അനുഭവിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാകുന്നു. നമ്മുടെ സാധാരണ ജീവിതത്തെ കുറിച്ച് പറയുകയല്ല, ഇതേമാതിരി പാപകർമ്മങ്ങൾ ചെയ്യുന്നവരെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അധികം ധനം സമ്പാദിക്കാനായിട്ട് അവർ ഒരുങ്ങുന്നു. ആ ധനം സമ്പാദിക്കുമ്പോൾ ആ മതിയായില്ല. കാരണം ഇന്ദ്രിയങ്ങൾ ഒരിക്കലും അച്ചടക്കമില്ലാത്തവയാണ്. അവ പല വിധത്തിൽ നമ്മളെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. അത് വേണം, ഇത് വേണം. ആസക്തി വർദ്ധിക്കുമ്പോൾ നിയന്ത്രണമില്ലാത്ത ഇന്ദ്രിയങ്ങൾ നമ്മളെ കൊണ്ട് പല വിധത്തിൽ പ്രവർത്തിപ്പിക്കും. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ധനം മതിയാകുന്നില്ല. ആ ധനം എങ്ങനെയെങ്കിലും കാശ് സമ്പാദിക്കാനായിട്ട് പിന്നെ പ്രവർത്തിക്കുകയായി. അങ്ങനെ പാപകർമ്മങ്ങൾ നമ്മൾ ചെയ്തു പോകുന്നു. അങ്ങനെയുള്ള ആ അജ്ഞാനം, ആ പാപം, ആ കാമം എന്നുള്ള വസ്തു, അത് നമ്മൾ ജീവാത്മാവിനെ ആവരണം ചെയ്തിരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ധൂമേനം മ്രിയതേ വന്യർ യഥാ ദർശോ മലേന ച യഥോൽഭേനാവൃതോ ഗർഭസ്തഥാ തേനേതമാവൃതം. പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടിയെ എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. അപ്പോൾ കാരണം ജീവാത്മാവ് ദേഹബോധത്തിലാണ്. താൻ ഈ ദേഹമാണ് എന്നുള്ള അവബോധമാണ് നമുക്കിപ്പോൾ എല്ലാവർക്കും. അതാണ്, നമ്മൾ ജീവാത്മാവാണ് എന്നുള്ള അവബോധം നമുക്കില്ല. കാരണം ഈ ദേഹത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് ജീവാത്മാവ് ഈ ദേഹവുമായിട്ട് താദാത്മ്യം പ്രാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് താൻ ഈ ദേഹമാണ് എന്നുള്ള അവബോധമാണ് ജീവാത്മാവിനുള്ളത്. അപ്പോൾ ഈ ശരീരം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും താൻ ചെയ്യുന്നു, ശരീരത്തിന് വരുന്ന എല്ലാ സുഖവും ദുഃഖവും താൻ അനുഭവിക്കുന്നു എന്നുള്ള ചിന്തയാണ് ജീവാത്മാവിനുള്ളത്. അപ്പോൾ ഒരു ഉദാഹരണം പറയാം. കാരണം ശരീരമാണ് പ്രവൃത്തികൾ ചെയ്യുന്നത്, പക്ഷെ ജീവാത്മാവ് അത് താനാണ് ചെയ്യുന്നത് എന്ന് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക? നമ്മൾ ഊണ് കഴിക്കുന്നു. ഊണ് കഴിക്കുന്നത് എന്താണ്? ഈ ശരീരമാണ്. കൈകൾ ചോറ്, പലഹാരം, എന്തെങ്കിലും ആഹാരം എടുക്കുന്നു, വായിലേക്ക് ഇടുന്നു, അത് വയറ്റിൽ പോകുന്നു, ദഹിക്കുന്നു. ഇതെല്ലാം ശരീരമാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ എന്താണ് പറയുന്നത്? ഞാൻ ഊണ് കഴിക്കുകയാണ്, എന്റെ വയറ് നിറഞ്ഞു, എനിക്ക് സന്തോഷമായി. പക്ഷെ വേറൊരു തരത്തിൽ നമ്മൾ പറയും, എന്താണത്? ഇത് എന്റെ ശരീരമാണ്, ഇതെന്റെ തലമുടിയാണ്, ഇതെന്റെ കണ്ണാണ്, എന്റെ കൈ വേദനിക്കുന്നു. അപ്പോൾ രണ്ടും നമ്മൾ തന്നെയാണ് പറയുന്നത്. ഞാനും എന്റേതും. എന്റേത് എന്ന് പറയുമ്പോൾ അപ്പോൾ അവിടെ രണ്ട് വസ്തുക്കൾ വേണം. ഞാൻ എന്റെ എന്ന് പറയുമ്പോൾ രണ്ട് വസ്തുക്കൾ വേണ്ടേ? ഞാൻ എന്നുള്ള ജീവാത്മാവും എന്റേതായിട്ടുള്ള ഈ ശരീരവും. പക്ഷേ ജീവാത്മാവ് ശരീരവുമായി താദാത്മ്യം പ്രാപിച്ചിരിക്കുന്നത് കൊണ്ടാണ് ശരീരത്തിന് വേദന എടുക്കുമ്പോൾ എനിക്ക് വേദനിച്ചു എന്ന് പറയുന്നത്. നമ്മൾ ഊണ് കഴിക്കുമ്പോൾ, ശരീരം ഊണ് കഴിക്കുമ്പോൾ ഞാൻ ഊണ് കഴിച്ചു എന്ന് പറയുന്നത്. അതാണ് ജീവാത്മാവ് ശരീരവുമായിട്ട് താദാത്മ്യം പ്രാപിക്കുന്നു എന്ന് പറയുന്നത്. കാരണം എനിക്ക് എന്റെ ശരീരത്തിന്റെ വളർച്ചയും ശരീരത്തിന്റെ ഇപ്പോൾ വയസ്സായി വരുന്നത് കൊണ്ട് ശരീരത്തിനുണ്ടാകുന്ന ക്ഷീണത്തെയും ശരീരത്തിന്റെ എല്ലാ ദോഷവശങ്ങളെയും എല്ലാത്തിനെയും കുറിച്ച് എനിക്കറിയാം. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് ഇതെല്ലാം സംഭവിക്കുന്നത് എനിക്കാണ് എന്നാണ് നമ്മൾ പറയുമ്പോൾ പറയുന്നത്. കാരണം ആ ജീവാത്മാവ് ശരീരവുമായിട്ട് താദാത്മ്യം പ്രാപിച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ ആണ് ഇതിവിടെ പ്രസക്തമാകുന്നത്. അതായത് ഒരു പാപം ചെയ്യുന്ന വ്യക്തിയെ അല്ലെങ്കിൽ അജ്ഞാനത്താൽ ഈ ജീവാത്മാവ് ഇരിക്കുമ്പോൾ ആ ജീവാത്മാവിനെ ഭൗതികമായിട്ടുള്ള എല്ലാ വസ്തുക്കളുടെയും ആഗ്രഹം, ആ കാമം പല വിധത്തിൽ പല തോതുകളിൽ ആവരണം ചെയ്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. വളരെയധികം കാമഭ്രാന്തരായിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം പാപകർമ്മങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയെ നമുക്ക് ഒരു ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ എന്നുള്ളതുമായിട്ട് താദാത്മ്യം പ്രാപിക്കാം. കാരണം ആ ഒരു ഉപമ ചെയ്യാം. കാരണം ഗർഭാശയത്തിനുള്ളിൽ ഭ്രൂണം ഒരിക്കലും അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിലനിൽക്കുന്നത്. അതുപോലെ
അവസാനം അത്രയധികം കാമത്താൽ പ്രേരിതമായിട്ട് ഇവിടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു. അത്രയധികം കാമത്താൽ പ്രേരിതമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി, ഒരു ജീവാത്മാവിന് എന്ത് സംഭവിക്കുന്നു? അടുത്ത ജന്മത്തിൽ ഒരു വൃക്ഷമായിട്ട് ജനിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. ഗർഭാശയത്താൽ ആവൃതമായിരിക്കുന്ന ഭ്രൂണം നിസ്സഹായാവസ്ഥയെ കാട്ടുന്നു. ഗർഭസ്ഥ ശിശുവിനെ ഇളകാൻ പോലും ആകാത്ത നിലയാണല്ലോ. അത്തരം ജീവിതം വൃക്ഷങ്ങളുടേതിന് സമമാണ്. വൃക്ഷങ്ങളും ജീവസത്തകളാണ്. അതിരറ്റ കാമപ്രകടനം മൂലം അവ മിക്കവാറും പ്രജ്ഞാശൂന്യരായി അങ്ങനെ ഒരവസ്ഥയിൽ ആക്കപ്പെട്ടതാണ് എന്ന് പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ പലതരത്തിലുള്ള അളവുകളിൽ എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ആ ജീവാത്മാവിനെ പല അളവുകളിൽ ഈ കാമം മൂടിയിരിക്കുന്നു. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? പല വിധത്തിൽ ആ ജീവാത്മാവ് ആ ആഗ്രഹ നിവൃത്തിക്കായിക്കൊണ്ട് ശരീരത്തെ പ്രവർത്തിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇവിടെ പറയാം, പുക തീയിനെ എന്ന പോലെ. അപ്പോൾ പുക മൂടിയിരിക്കുന്ന തീ, നമ്മൾ ഒരു കാറ്റ് വന്ന പുകയെല്ലാം പോയി കഴിഞ്ഞാൽ തീ ആളിക്കത്തും. അപ്പോൾ അവിടെ ഒരു ചെറിയ അളവിലെ ആ കാമം അല്ലെങ്കിൽ ഇന്ദ്രിയ സുഖഭോഗത്തിലുള്ള ആസക്തി ഉണ്ടായിട്ടുള്ളൂ. അത് മനുഷ്യനുമായിട്ട് താതാത്മ്യം പ്രാപിക്കാൻ ഉപമ ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്നു പ്രഭുപാദ. കാരണം ആ മനുഷ്യനിൽ ഏതെങ്കിലും ഒരവസ്ഥയിൽ തന്റെ മുൻജന്മ സുഹൃതം മൂലം ഒരു ഭക്തനുമായിട്ട് സത്സംഗത്തിന് ഇടവരികയും ഭഗവാനെ കുറിച്ച് കേൾക്കുവാനും സാധിച്ചു കഴിഞ്ഞാൽ ഈ ഇന്ദ്രിയ സുഖഭോഗത്തിനുള്ള കാമത്തെ ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. എങ്ങനെയാണോ ഒരു കാറ്റ് വന്ന് പുക മാറിക്കഴിഞ്ഞാൽ ആ തീ ആളിക്കത്തുന്നത്, അതുപോലെ ഒരു മനുഷ്യന് അതിനുള്ള അവസരമുണ്ട്. ഭഗവാനെ അറിയുവാനും ആ താൻ ഒരു ഭഗവതംശമായ ജീവാത്മാവാണ് എന്നുള്ള അറിവ് സമ്പാദിക്കാനുമുള്ള അവസരം ഒരു മനുഷ്യനുണ്ട്. പക്ഷെ ഒരു വൃക്ഷത്തിന് അതുണ്ടോ? വൃക്ഷം ഒരിക്കലും ഇളകാൻ പോലും സാധിക്കാത്ത വിധത്തിൽ അനേക വർഷങ്ങളോളം അതേ നിന്ന നിൽപ്പിൽ നിൽക്കേണ്ടി വരുന്നു. അത് അതിയായ കാമപ്രകടനത്തിന്റെ ഒരു അവസ്ഥ മൂലമാണ്, മുൻ ജന്മങ്ങളിൽ ചെയ്ത ആ പാപക്രിയകളുടെ ഫലമാണ് എന്ന് പറയുന്നു. പൊടി കണ്ണാടിയെ എന്ന പോലെ എന്നുള്ളത് മൃഗങ്ങളെയും പക്ഷികളെയും എല്ലാം കുറിക്കുന്നു. കാരണം കണ്ണാടിയെ പൊടി മൂടിക്കഴിഞ്ഞാൽ നമ്മൾ അത് തുടച്ച് വൃത്തിയാക്കിയാലേ നമ്മുടെ മുഖം അതിൽ കാണുവാൻ സാധിക്കുള്ളൂ. അതുപോലെ മൃഗങ്ങളും പക്ഷികളും എല്ലാം പരിണാമം സിദ്ധിച്ച് മനുഷ്യനാകേണ്ടിയിരിക്കുന്നു. മനുഷ്യജന്മം ലഭിച്ചു കഴിഞ്ഞാൽ അവർക്കും ഇതേപോലെ അവസരമുണ്ടായാൽ ഭഗവാനെ അറിയുവാനായിട്ട് സാധിക്കുന്നു. ഇന്ദ്രിയാണി മനോ ബുദ്ധിർ അസ്യാധിഷ്ഠാനമുച്യതേ ഏതിർവിമോഹയത്യേഷാ ജ്ഞാനമാവൃത്യ ദേഹിനം. അപ്പോൾ ഈ കാമം എന്നുള്ളത് എവിടെയാണ് കുടിയിരിക്കുന്നത്? ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. കാരണം ജീവാത്മാവിനെ ഇതിൽ ഒന്നിലും പങ്കില്ല. അതാണ് നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്. ജീവാത്മാവ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഒരു ഘടകം തന്നെയല്ല. ആധ്യാത്മികനാണ് ജീവാത്മാവ്, ഭഗവത് അംശമാണ്. എങ്കിലും ഏതോ ഒരു കാരണത്താൽ ഭഗവാനെ വിട്ടിട്ട് ഇവിടെ വന്ന ഒരു ശരീരം സ്വീകരിക്കേണ്ടി വന്നിരിക്കുന്നു. ആ ജീവാത്മാവിന്റെ കഷ്ടകാലം അങ്ങനെ വന്നപ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ ശരീരത്തിനുള്ളിൽ പ്രവേശിക്കുന്നതും ജീവാത്മാവ് താൻ ഈ ശരീരമാണ് എന്നുള്ള ആ ഒരു അവബോധത്തിലേക്ക് മാറ്റപ്പെടുന്നു. അങ്ങനെ ശരീരം ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും താൻ അനുഭവിക്കുന്നു, താൻ ചെയ്യുന്നു എന്നുള്ള വ്യാമോഹത്തിലാണ് ജീവാത്മാവ്. അങ്ങനെ വരുമ്പോൾ ഈ കാമം ഒരു നിയന്ത്രിതമല്ലാത്ത അളവിൽ മനുഷ്യൻ പ്രവർത്തിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഈ കാമം ഇരിക്കുന്നത് എവിടെയാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ, മനസ്സ്, ബുദ്ധി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതിക വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാകുന്നു. മനസ്സ് ബുദ്ധി ഉപയോഗിച്ച് ആ ഇന്ദ്രിയ വിഷയങ്ങളെ അനുഭവിക്കാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജീവാത്മാവ് എന്ത് സംഭവിക്കുന്നു? ആ മനസ്സും ബുദ്ധിയും ചിന്തിക്കുന്നത് പോലെ ജീവാത്മാവ് താനാണ് ഈ സുഖമെല്ലാം അനുഭവിക്കുന്നത് എന്നുള്ള വ്യാമോഹത്തിലാക്കപ്പെടുന്നു. അങ്ങനെ ജീവസത്തയെ മോഹിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നിവിടെ പറയുന്നു. മനസ്സ് കാമാവിഷ്ടമായ ബുദ്ധി ആത്മാവിനെ മിഥ്യ അഹംഭാവം കൊണ്ട് ഭൗതിക പദാർത്ഥത്തോട്, അതായത് മനസ്സ്, ഇന്ദ്രിയങ്ങൾ ഇവയോട് സ്വാത്മീഭവിക്കാൻ പ്രേരിപ്പിക്കുന്നു. അങ്ങനെയാണ് ജീവാത്മാവ് വിഷയ ഉപഭോഗങ്ങൾക്ക് അടിമപ്പെടുന്നതും അവയിലാണ് യഥാർത്ഥ സുഖം എന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നത്. അങ്ങനെയാണ് ശരീരം അങ്ങനെ സുഖം അനുഭവിക്കുമ്പോൾ ജീവാത്മാവ് ഇതാണ് യഥാർത്ഥത്തിലുള്ള സുഖം, താനാണ് ഇതെല്ലാം അനുഭവിക്കുന്നത് എന്നുള്ള ഒരു ചിന്തയിൽ പിന്നീട് വേറൊന്നിലും ആസക്തി ഉണ്ടാകുന്നില്ല. ഇത് തന്നെ യഥാർത്ഥ ജീവിതം എന്നുള്ള ചിന്തയിൽ ഇരിക്കുന്നു ജീവാത്മാവ്. തസ്മാത്വമിന്ദ്രിയാണ്യാദോ നിയമ്യ ഭരതർഷഭ
പാപ്മാനം പ്രജഹി ഹേനം ജ്ഞാന വിജ്ഞാന നാശനം. അതുകൊണ്ട് ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക, ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവകൾ ചെയ്യുക. അപ്പോൾ അതിന് ഈ ഭഗവാന്റെ അതായത് ഭഗവാൻ കൃഷ്ണൻ വൃന്ദാവനത്തിൽ വസിക്കുമ്പോൾ ഗോവർദ്ധന ലീലയെല്ലാം ആടിയിരുന്നു. ആ ഗോവർദ്ധന ലീല, ദാമോദര ലീല സമയത്ത് ഭഗവാനെ ഉരലിൽ കെട്ടിയിട്ട് അമ്മ വിടുകയാണ് ചെയ്യുന്നത്. കാരണം ഭഗവാൻ വെണ്ണ കട്ടു, വീട്ടിലെല്ലാം വെണ്ണ കട്ടിട്ട് അവിടെയെല്ലാം താറുമാറാക്കി എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ ശിക്ഷിക്കുവാനായിട്ട് യശോദാമ്മ ഭഗവാനെ ഉരലിൽ കെട്ടുന്നു. ഉരലിൽ കെട്ടിയ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഉരലും വലിച്ചുകൊണ്ട് പോയിട്ട് തോട്ടത്തിലുണ്ടായിരുന്ന 2 വൃക്ഷങ്ങളെ തള്ളിത്താഴിയിടുന്നു. ആ വൃക്ഷങ്ങൾക്ക് അങ്ങനെ ശാപമോക്ഷം ലഭിക്കുന്നു. ആ വൃക്ഷങ്ങൾ കുബേരന്റെ മക്കളായിരുന്ന നളകൂവരനും മണിഗ്രീവനുമായിരുന്നു. അവർ രണ്ടുപേരും ആ ശാപമോക്ഷം കിട്ടിയതോടുകൂടി ഭഗവാനെ നമസ്കരിച്ച്, ഭഗവാനെ പ്രദക്ഷിണം വെച്ച് ഭഗവാന്റെ സ്തോത്രങ്ങളെല്ലാം പറയുന്നു. അപ്പോൾ അതിലൊരു സ്തോത്രമാണ് വാണി ഗുണാനുകഥനെ ശ്രവണൗ കഥായാം ഹസ്തൗ ച കർമ്മസു മനസ്തവ പാദയോർനഃ സ്മൃത്യാം ശിരസ്തവ നിവാസ ജഗത് പ്രണാമേ ദൃഷ്ടി സദാം ദർശനേസ്തു ഭവത്തനൂനാം. അതായത് വാണി ഗുണാനുകഥനെ, വാണി എന്റെ വാക്കുകൾ, ഞങ്ങളുടെ വാക്കുകൾ അങ്ങയുടെ ഗുണങ്ങളെ പ്രകീർത്തിക്കാനായിട്ട് ഞങ്ങൾ ഉപയോഗിക്കണമേ. ശ്രവണൗ കഥായാം, നമ്മുടെ ചെവികൾ അല്ലെങ്കിൽ ഞങ്ങൾ ശ്രവിക്കുന്നത് ഭഗവാനെ അങ്ങയുടെ കഥകളായിരിക്കണം. ഹസ്തൗച കർമ്മസു, കരങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് അങ്ങയുടെ സേവകൾ ചെയ്യാനായിട്ട് സാധിക്കണം. മനസ്തവ പാദയോർനഃ സ്മൃത്യ, മനസ്സിൽ അങ്ങയുടെ പാദകമലങ്ങളെ ഓർക്കുവാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കണം. പിന്നെ ശിരസ്തവ നിവാസ ജഗത് പ്രണാമേ, ആ ശിരസ് കൊണ്ട് അങ്ങയുടെ ആ വിഗ്രഹത്തെ അല്ലെങ്കിൽ അങ്ങയുടെ രൂപത്തെ നമസ്കരിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കണമേ എന്ന്. ദൃഷ്ടിസ്തതാം ദർശനേസ്തു ഭവത്തനൂനാം, അങ്ങയുടെ ആ രൂപത്തെ നമസ്കരിക്കാൻ, അങ്ങയുടെ എവിടെയെല്ലാം വിഗ്രഹങ്ങളുണ്ടോ അവിടെയെല്ലാം അങ്ങയുടെ ആ രൂപത്തെ നമസ്കരിക്കാനായിട്ട് ഞങ്ങളുടെ രൂപത്തെ കാണുവാനായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ദൃഷ്ടി കൊണ്ട്, കണ്ണുകൾ കൊണ്ട് സാധിക്കണമേ എന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ ഇങ്ങനെ വിനിയോഗിക്കണം എന്ന് പറയുന്നു. അതായത് നമ്മുടെ വാക്കുകൾ നമ്മൾ എപ്പോഴും ഭഗവാന്റെ നാമജപം ചെയ്യുവാനും ഭഗവാന്റെ ലീലകളെ പ്രകീർത്തിക്കാനും ആയിട്ട് നമ്മുടെ നാവിനെ നമ്മൾ ഉപയോഗിക്കണം. കൂടാതെ ഭഗവാന്റെ നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുവാൻ. നമ്മുടെ ചെവികളെ നമ്മൾ ഭഗവാന്റെ സ്തുതികളെ കേൾക്കുവാനും ഭഗവാന്റെ കഥകളെ കേൾക്കുവാനും ഭഗവാന്റെ ലീലകളെ കേൾക്കുവാനും എല്ലാമായിട്ട് നമ്മുടെ ചെവികളെ നമ്മൾ ഉപയോഗിക്കണം. കണ്ണുകളെ കൊണ്ട് ഭഗവാന്റെ രൂപത്തെ കാണുവാനും ഭഗവാനെ കുറിച്ച് വായിച്ച് മനസ്സിലാക്കുവാനും ഭഗവത്ഗീത, ഭാഗവതം മുതലായവ വായിച്ച് മനസ്സിലാക്കുവാനായിട്ട് നമ്മൾ ഉപയോഗിക്കണം. അങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭൗതികമായിട്ടുള്ള വസ്തുക്കളിൽ ഉപയോഗപ്പെടുത്താതെ നമ്മൾ ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആ ഇന്ദ്രിയങ്ങൾ സ്വമേധയാ നിയന്ത്രിതമാകുന്നു. അവയ്ക്ക് പിന്നീട് ഭൗതികമായിട്ടുള്ള ഒന്നിലും ആസക്തി ഉണ്ടാകുന്നില്ല. വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത ജനയതി ആശു വൈരാഗ്യം ജ്ഞാനം ച യതഃ. ആ വാസുദേവേ ഭഗവതി, ഭഗവാൻ വാസുദേവനിൽ നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പോൾ ജനയതി ആശു വൈരാഗ്യം, സ്വാഭാവികേന ജനയതി വരുന്നു. എന്താണ് വൈരാഗ്യം? ഭൗതികതയോടുള്ള വൈരാഗ്യം നമ്മളിൽ സ്വാഭാവികമായിട്ട് വരുന്നു. ഇന്ദ്രിയങ്ങൾ സ്വാഭാവികേന നിയന്ത്രിതമാകുന്നു. അങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനവും നമ്മിൽ ഉണ്ടാകുന്നു. അപ്പോൾ അതിന്റെ ആദ്യത്തെ പടിയാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് നമ്മൾ ഭഗവാന്റെ സേവനത്തിന് ഇറങ്ങുക. ആദ്യമായിട്ട് ഒരു മാലയാണെങ്കിലും ഭഗവാന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെല്ലുക. അങ്ങനെ ക്രമേണ നമ്മൾ ഇപ്പോൾ ഭഗവാനെ കുറിച്ച് ഭഗവത്ഗീത നമ്മൾ കേൾക്കുന്നുണ്ട്. അത് മനസ്സിലാക്കി, ഭഗവാന്റെ ഉപദേശങ്ങൾ മനസ്സിലാക്കി അതേപടി നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. അങ്ങനെ ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് നമുക്ക് ജീവാത്മാവിനെ മോചിപ്പിക്കുവാനായിട്ട് സാധിക്കുന്നു. ഇന്ദ്രിയാണി പരാണ്യാഹൂർ ഇന്ദ്രിയേഭ്യഃ പരം മനഃ മനസസ്തു പര ബുദ്ധിർയോ ബുദ്ധേ പരതസ്തു സഹ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നു നമ്മൾ ജീവാത്മാവും
നമ്മുടെ ശരീരവും ഉപമയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 5 കുതിരകളെ 5 ഇന്ദ്രിയങ്ങളായിട്ട് കണക്കാക്കുന്നു. ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ്? മനസ്സാകുന്ന കടിഞ്ഞാൺ ഉപയോഗിക്കുന്നു. പക്ഷേ ആരാണ് നിയന്ത്രിക്കേണ്ടത്? ബുദ്ധി. ബുദ്ധി മനസ്സുപയോഗിച്ച ആ ഇന്ദ്രിയങ്ങളെ, ബുദ്ധി അതായത് ശരിയായ ബുദ്ധി ഉപയോഗിച്ച മനസ്സിനെയും ബുദ്ധി നിയന്ത്രിക്കണം. എങ്കിൽ മാത്രമേ ബുദ്ധി ഉപയോഗിച്ച് മനസ്സിനെ നിയന്ത്രിക്കേണ്ടതാണ് നമ്മൾ. അല്ലാതെ മനസ്സ് ബുദ്ധിയെ നിയന്ത്രിക്കാൻ പാടില്ല. അതാണ് പ്രധാനമായിട്ട് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബുദ്ധി ഉപയോഗിച്ച് മനസ്സിനെ നിയന്ത്രിക്കണം. മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അങ്ങനെ പക്ഷേ ആ ജീവാത്മാവ് ഇവരെ എല്ലാത്തിനെയും കാട്ടിലും ശ്രേഷ്ഠമാണ് എന്ന് മനസ്സിലാക്കണം. നമ്മൾ ജീവാത്മാക്കൾ ഈ മനസ്സിനും ബുദ്ധിക്കും ഇന്ദ്രിയങ്ങളെക്കാട്ടിലും നമ്മൾ ശ്രേഷ്ഠമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുക. അതുവഴി നമുക്ക് ആ ഒരു ശ്രേഷ്ഠമായിട്ടുള്ള നിലയിലേക്ക് ഉയരുവാൻ സാധിക്കും. ഈ കാമത്തെ, ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും ഒരു അധോഗതിയിലേക്ക് നയിക്കുന്ന ഈ കാമത്തെ നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് പറയുന്നു. 43-ാമത്തെ ശ്ലോകം കൂടിയുണ്ട്. ഏവം ബുദ്ധേ പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മാനമാത്മന ജഹി ശത്രു മഹാബാഹോ കാമരൂപം ദുരാസദം. ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് താൻ എന്ന് അറിഞ്ഞിട്ട്, താൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവാത്മാക്കൾ ഇതിനെല്ലാത്തിനും അതീതരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മീയ ബുദ്ധിയും, അതായത് കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങൾ ഭക്തിയുത സേവനത്തിലൂടെ പ്രവർത്തിച്ചുകൊണ്ട് ആത്മീയ ശക്തി കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായ കാമം എന്ന ശത്രുവിനെ കീഴടക്കുക. അങ്ങനെ നമുക്ക് കാമം എന്ന ശത്രുവിനെ കീഴടക്കുവാൻ സാധിക്കും എന്ന് ഇവിടെ ഭഗവാൻ പറയുന്നു. അധികം നമ്മൾ പരിശ്രമം ഒന്നും വേണ്ട. നമ്മൾ ഭഗവാന്റെ സേവനത്തിലേക്ക് തിരിഞ്ഞാൽ മാത്രം മതി. ഇപ്പോൾ ഭൗതികമായിട്ടുള്ള നമ്മുടെ ദേഹബോധത്തിലെ ദേഹത്തിനെ പോഷിപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഈ എങ്ങനെയാണെങ്കിലും ക്ഷയിച്ചു പോകുന്ന ഈ ദേഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ കഠിനാധ്വാനം ചെയ്യുന്നു. പക്ഷെ കുറച്ചു സമയം നമ്മൾ ഭഗവാന്റെ സേവനത്തിലേക്ക് മുഴുകുക. ദിവസവും രാവിലെയും വൈകുന്നേരവും കുറച്ചു സമയമാണെങ്കിലും ഭഗവാന്റെ സേവനത്തിലേക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലിക്കൊണ്ട് ഭഗവത്ഗീത, ഭാഗവതം മുതലായവ കേൾക്കുവാനും സ്വയം പഠിക്കുവാനും നമ്മൾ ശ്രമിക്കുക. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ആ ഭഗവാനെ നമ്മൾ പ്രവേശിപ്പിക്കുക. നമ്മുടെ ജീവിതത്തിന്റെ കേന്ദ്ര ബിന്ദു ഭഗവാനായിട്ട് നമ്മൾ കരുതണം. ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് നമ്മൾ കരുതണം. അങ്ങനെയുള്ള ഒരു ആത്മീയമായിട്ടുള്ള ജീവിതം നമ്മൾ നയിക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ അധപ്പതിക്കുകയില്ല. ആ ജീവാത്മാവിന് അടുത്ത ജന്മം ഒരു ശ്രേഷ്ഠമായ ജന്മം ലഭിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ പരിശ്രമിക്കണം. വെറുതെ അല്ല ഭഗവാൻ ഇതെല്ലാം പറയുന്നത്. കാരണം ശരീരം എന്തായാലും നശിച്ചു പോകാനുള്ളതാണ്. ശരീരം ഒരു ജഡവസ്തുവാണ്. പക്ഷേ നമ്മൾ ജീവാത്മാക്കളാണ്, ശാശ്വതമായിട്ടുള്ള ഒരിക്കലും നശിക്കാത്ത വസ്തുക്കൾ. അപ്പോൾ ആ ജീവാത്മാവിന് അടുത്ത ജന്മം ഒരു ശ്രേഷ്ഠമായ ജന്മം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. അത് നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കണം, സീരിയസ് ആയിട്ട് എടുക്കണം. ഈ ജന്മത്തോടുകൂടി നമ്മുടെ ജന്മം കഴിയുന്നില്ല. നമുക്ക് അടുത്ത ഒരു ജന്മവുമുണ്ട്. നമ്മൾ ഇതിനെ തിരസ്കരിച്ചാൽ, ഭഗവാന്റെ ഉപദേശങ്ങളെ തിരസ്കരിച്ചാൽ, നമ്മൾ കുറച്ചെങ്കിലും നമുക്ക് ആലോചിക്കാൻ സാധിച്ചാൽ മനസ്സിലാകും അടുത്ത ഒരു ജന്മം നമ്മളിപ്പോൾ ചുറ്റുപാടും കാണുന്നുണ്ട്. നമ്മൾ പലതരത്തിലുള്ള മനുഷ്യരെയും മൃഗങ്ങളെയും പക്ഷികളെയും എല്ലാവരും എന്തുമാത്രം കഷ്ടപ്പെടുന്നു എന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ആലോചിക്കാതെ നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അടുത്ത ജന്മം നമ്മുടേത് ഏതാകും എന്താകും എന്ന് നമുക്ക് ആലോചിക്കാനേ സാധ്യമല്ല. അപ്പോൾ ഭഗവാൻ അതിനു വേണ്ടിയിട്ട് നമുക്ക് അവസരം തന്നിരിക്കുന്നു. ഭഗവത്ഗീത പഠിക്കുവാൻ അവസരം തന്നിരിക്കുന്നു. അതിനുള്ള മനുഷ്യ ശരീരം തന്നിരിക്കുന്നു. അപ്പോൾ ഈ അവസരം ഉപയോഗിക്കണം. ഇനി നമുക്ക് എത്രമാത്രം ആയുസ്സുണ്ട് എന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ എങ്കിലും ആ ആയുസ് നമ്മൾ ഒരിക്കലും വേസ്റ്റ് ചെയ്യാതെ, ഒരു നിമിഷം പോലും പാഴാക്കാതെ നമ്മൾ അത് നമ്മുടെ ആത്മാവിന്റെ ശ്രേയസ്സിനായിക്കൊണ്ട് നമ്മൾ പരിശ്രമിക്കുക. ഭഗവാന്റെ ഉപദേശങ്ങൾ അതേപടി ജീവിതത്തിൽ പകർത്തുവാനായിട്ട് ശ്രമിക്കുക. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ